സോ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരാണ് ചാപ്റ്റർ 11 ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ and matter. സോ ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. നമ്മുടെ ചുറ്റും പാടം, അതായത് നമ്മുടെ പ്രപഞ്ചം ഒട്ടാകെയാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വസ്തുക്കൾ മാത്രമേ കാണുവാൻ കഴിയുള്ളൂ. ഒന്ന് റേഡിയേഷനും മറ്റത് മാറ്ററും. പലപ്പോഴും റേഡിയേഷൻ ആണെങ്കിൽ മാറ്ററുമായിട്ട് ഇൻ്റർഫിയർ ചെയ്യാറുണ്ട്. നമ്മൾ അതിനെപ്പറ്റിയാണ് പഠിക്കാൻ പോണത്. ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. അതായത് റേഡിയേഷനും അതുപോലെ മാറ്ററിനും രണ്ട് നേച്ചറുണ്ട്. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ വേവിന് ഒരു മാറ്റർ നേച്ചറുണ്ട്, അതായത് ഒരു പാർട്ടിക്കിൾ നേച്ചറുണ്ട്. അതുപോലെ മാറ്ററിന് ഒരു വേവ് നേച്ചറുണ്ട്. അപ്പോൾ വേവിൻ്റെയും മാറ്ററിൻ്റെയും ഡ്യുവൽ നേച്ചറിനെ പറ്റി ആണ് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോണത്. സോ ഒരു വേവ് എടുത്തു കഴിഞ്ഞാൽ ആ വേവ് ആണെങ്കിൽ പലപ്പോഴും ഒരു പാർട്ടിക്കിളായിട്ട് ബിഹേവ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരു മാറ്റർ എടുത്തു കഴിഞ്ഞാൽ ആ മാറ്റർ ആണെങ്കിൽ വേവ് ബിഹേവിയർ കാണിക്കാറുണ്ട്. നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. എങ്ങനെയാണ് വേവ് പാർട്ടിക്കിളായിട്ടും അല്ലെങ്കിൽ പാർട്ടിക്കിളിൻ്റെ വേവ് നേച്ചറിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട് ഈ ചാപ്റ്ററിൽ. സോ ഫോക്കസ് സീരീസ് സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നത് ഒരു ഇഫക്റ്റാണ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. പിന്നീട് നമ്മൾ ലൈറ്റിൻ്റെ ആണെങ്കിൽ കുറച്ച് ബേസിക് നേച്ചറും ചർച്ച ചെയ്യും. ഓക്കെ, സോ നമുക്ക് ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ഷൻ മനസ്സിലായോ? ഇതാണ് ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ ആൻഡ് റേഡിയേഷൻ. നമുക്ക് ചുറ്റുപാടും രണ്ട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മാറ്ററും ഉണ്ട്, റേഡിയേഷനും ഉണ്ട്. മാറ്ററിൻ്റെ ആണെങ്കിൽ വേവ് നേച്ചറിനെ പറ്റിയും അതുപോലെ റേഡിയേഷൻ്റെ അല്ലെങ്കിൽ വേവ്സിൻ്റെ ആണെങ്കിൽ മാറ്റർ നേച്ചറിനെ പറ്റി അഥവാ പാർട്ടിക്കിൾ നേച്ചറിനെ പറ്റി നമ്മളിവിടെ ചർച്ച ചെയ്യും. നമുക്കിപ്പം പഠിച്ചു തുടങ്ങാം. നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്കാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആദ്യമായിട്ട് ഒബ്സർവ് ചെയ്തത് ഹെഡ്സാണ്. ഹെഡ്സ് നോക്കിയപ്പോഴത്തേക്കും ഒരു പ്ലേറ്റ്, നമുക്കറിയാം പ്ലേറ്റിന് ധാരാളം ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ട്. സോ ഇവിടെ ധാരാളം എന്തുണ്ട്? ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ട്. ഒരു മെറ്റൽ പ്ലേറ്റാണ്. അങ്ങോട്ടാണെങ്കിൽ കുറച്ച് സ്യൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് വന്ന് വീഴാൻ പോവുകയാണ്. സോ ലൈറ്റ് വേവ് വന്ന് എവിടെ നിന്ന് വീണു? മെറ്റൽ സർഫസിന് മുകളിൽ വന്ന് വീണു. അപ്പോൾ ഈ ഫ്രീ ഇലക്ട്രോൺസ് ആണെങ്കിൽ മെറ്റൽ സർഫസിൽ നിന്നും എസ്കേപ്പ് ചെയ്ത് പുറത്തു പോയിട്ട് കണ്ടു. സോ ലൈറ്റ് മെറ്റലിൻ്റെ മുകളിൽ വന്ന് വീണപ്പോൾ മെറ്റലിലുള്ള ഫ്രീ ഇലക്ട്രോൺസ് പുറത്ത് ചാടി, അത് ഫ്രീ ആയിട്ട് മെറ്റലിൽ നിന്നും എസ്കേപ്പ് ചെയ്ത് പുറത്ത് വന്നു. ഈ എഫക്റ്റിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഇത് ആദ്യമായിട്ട് ഒബ്സർവ് ചെയ്തത് ആരാണ്? ഹെഡ്സ് ആണ്. ഈ കാര്യം മനസ്സിലായോ? When light falls on metal surface, the electron escape from the surface of metal into surrounding space. So സറൗണ്ടിങ് സ്പേസിലേക്ക് എസ്കേപ്പ് ചെയ്യും? ഇലക്ട്രോൺസ്, ഫ്രീ ഇലക്ട്രോൺസ് മെറ്റലിൽ നിന്നും എസ്കേപ്പ് ചെയ്യും. ഈ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഇത് ആദ്യമായിട്ട് ഒബ്സർവ് ചെയ്തത് ആരാണ്? ഹെഡ്സ് ആണ്. ഈ കാര്യം മനസ്സിലായോ? ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. സോ ഹോൾവെച്ച് ആൻഡ് ലെനാർഡ്സ് ഒബ്സർവേഷൻ. ആദ്യമായിട്ട് നമ്മുടെ ഹെഡ്സിൻ്റെ ഒബ്സർവേഷൻ എന്തായിരുന്നു? ലൈറ്റ് വന്നിട്ട് ഒരു മെറ്റൽ പ്ലേറ്റിലേക്ക് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടുന്ന് ഇലക്ട്രോൺസ് ആണെങ്കിൽ പുറന്തള്ളിപ്പോവും. ഈ ഒരു ഒബ്സർവേഷൻ ഈ എക്സ്പെരിമെൻ്റ് വഴി പ്രൂവ് ചെയ്തത് ആൾക്കാരാണ് ഹോൾവച്ചും അതുപോലെ ലെനാർഡും. ഇവിടെ എക്സ്പെരിമെൻ്റാണ് നമ്മളിനി പഠിക്കാൻ പോണത്. ഹോൾവച്ചും ലെനാർഡും എന്ത് ചെയ്യുന്നറിയാമോ? ഒരു ട്യൂബ് എടുത്തു. കണ്ടോ? ഇതൊരു ഗ്ലാസ് ട്യൂബാണ്. ഇതിനകത്തുള്ള എയറിനെയൊക്കെ റിമൂവ് ചെയ്തു. സോ ഇതിനകത്ത് എയറൊന്നുമില്ല. ഇതൊരു പ്ലേറ്റാണ്. ഈ പ്ലേറ്റിൻ്റെ പേരൊക്കെ എന്താണ് നമ്മൾ പിന്നീട് പഠിക്കും. ഇനി മറ്റൊരു പ്ലേറ്റ് എടുത്തു. സോ ഈ ട്യൂബിൻ്റെ രണ്ട് എൻഡിലും ഓരോ പ്ലേറ്റ് എടുത്തു. ഇനി ഈ പ്ലേറ്റ് ആണെങ്കിൽ ഒരു സെല്ലിൻ്റെ നെഗറ്റീവ് ടെർമിനലായിട്ട് കണക്ട് ചെയ്തു. കണ്ടോ? സെല്ലിൻ്റെ നെഗറ്റീവ് ടെർമിനലുമായിട്ട് നമ്മൾ ഈ പ്ലേറ്റിനെ കണക്ട് ചെയ്തു. ഇനി ഇവിടെയാണെങ്കിൽ ഞാനൊരു അമ്മീറ്ററിനെ കണക്ട് ചെയ്തു. ഇവിടെയാണെങ്കിൽ ഞാൻ സെല്ലിൻ്റെ പോസിറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്തു. സോ ഇവിടെ പോസിറ്റീവ് പൊട്ടൻഷ്യൽ വരും, ഇവിടെ നെഗറ്റീവ് പൊട്ടൻഷ്യൽ വരും. പക്ഷേ ഇവിടെ അമ്മീറ്റർ ആണെങ്കിൽ സീറോ ഡിഫ്ലക്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. കാരണം എന്താണ്? നമുക്കറിയാം സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ കറണ്ട് ഫ്ലോ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആണോ?
നോക്ക്, ഇവിടെയാണെങ്കിൽ ഈ വയർ ഇവിടെ കൊണ്ട് മുറിഞ്ഞു പോയി. ഇനി ഇങ്ങോട്ട് കറണ്ട് ഫ്ലോ നടക്കുമോ? ഇല്ല. സോ നമുക്ക് മനസ്സിലായി ഇവിടെ ഇലക്ട്രോണിൻ്റെ ഫ്ലോ ഇവിടെ ഒന്നുമില്ല. അതിൻ്റെ ഫലമായിട്ട് ഇവിടുത്തെ ഗാലോമീറ്റർ അല്ലെങ്കിൽ അമ്മീറ്റർ, ഗാലോമീറ്റർ അല്ല സോറി അമ്മീറ്റർ ആണെങ്കിൽ ഇവിടെ എത്ര ഡിഫ്ലക്ഷൻ കാണിക്കും? 0 ഡിഫ്ലക്ഷൻ കാണിക്കും. സോ ഇനീഷ്യൽ കേസിൽ ഇവിടെ ഡിഫ്ലക്ഷൻ ഒന്നും തന്നെ ഇല്ല. ഇനിയാണെങ്കിൽ ലൈറ്റ് ഇങ്ങോട്ട് വന്ന് വീഴാൻ പോവുകയാണ്. സോ ഈ നെഗറ്റീവ് പ്ലേറ്റിലേക്ക് ലൈറ്റ് വന്ന് വീഴാൻ പോവുകയാണ്. സോ ഇദ്ദേഹമാണെങ്കിൽ ലൈറ്റിനെ ഒന്ന് ഇവിടെ വന്ന് വീഴ്ത്തി. അപ്പോൾ നമുക്കറിയാം സൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ആണെങ്കിൽ എവിടെ വന്ന് വീണാൽ, മെറ്റൽ സർഫസിൽ വന്ന് വീണാൽ അവിടെ നിന്നും ആര് എമിറ്റ് ചെയ്യപ്പെടും? ഇലക്ട്രോൺസ്, ഫ്രീ ഇലക്ട്രോൺസ് പുറത്ത് ചാടും. അതായത് ഇവിടെ ഓൾറെഡി നെഗറ്റീവ് പൊട്ടൻഷ്യലാണ്. കണ്ടോ, നെഗറ്റീവിൻ്റെ മീനിങ് എന്താണ്? ഇവിടെ ഇലക്ട്രോൺ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് നെഗറ്റീവ് പൊട്ടൻഷ്യലാണ്. സോ ഇവിടുത്തെ ധാരാളം ഇലക്ട്രോൺസ് ഉണ്ട്, ഫ്രീ ഇലക്ട്രോൺസ് ധാരാളമുണ്ട്. അവയ്ക്കിടയിലുണ്ട് റിപ്പൾഷൻ ഫോഴ്സാണ്. കണ്ടോ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പുതുതായിട്ട് ഇലക്ട്രോൺസ് നമ്മൾ സപ്ലൈ ചെയ്തതെന്നാണ്. ഈ സെല്ല് പുതുതായിട്ട് ഇലക്ട്രോൺസിനെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെയാണെങ്കിൽ നെഗറ്റീവ് ചാർജ് ഉണ്ട്. ഈ ഇലക്ട്രോൺസിൻ്റെ ആഗ്രഹം എന്താണ്? ഇവയ്ക്കിടയിൽ റിപ്പൾഷൻ കൂടുതലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടിയാൽ മതി എന്ന അവസ്ഥയിൽ നിൽക്കുകയാണിത്. അപ്പോഴാണ് ഇവിടുന്ന് ലൈറ്റ് വന്ന് വീഴുന്നത്. ലൈറ്റ് വന്ന് വീഴുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? ഇലക്ട്രോൺ പെട്ടെന്ന് അങ്ങ് പുറത്ത് ചാടും. ഈ പുറത്ത് ചാടി ഇലക്ട്രോൺ ആണെങ്കിൽ ഇവിടെ ചുമ്മാ നിൽക്കുകയില്ല. ഇവിടെ ഒരു പോസിറ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ടല്ലേ, ഇതിന് കൈനറ്റിക് എനർജി ഉണ്ട് ഉറപ്പായിട്ട് ഇലക്ട്രോണിന്. സോ ഇലക്ട്രോൺ ഇങ്ങനെ ഇവിടെ നിന്ന് എന്ത് ചെയ്ത് തെറിച്ച് പുറത്ത് ചാടി. ഈ പുറത്ത് ചാടി ഇലക്ട്രോൺ എന്തുണ്ട്? കൈനറ്റിക് എനർജി ഉണ്ട്, അതിങ്ങോട്ട് മൂവ് ചെയ്യും. ഇനി ഈ കൈനറ്റിക് എനർജി ആര് കൂട്ടും? ഈ പൊട്ടൻഷ്യൽ കൂട്ടും. കാരണം ഇത് പോസിറ്റീവ് ചാർജാണ്. ഇത് നെഗറ്റീവ് ചാർജ് ഇലക്ട്രോണിനെ ആര് വലിച്ചെടുക്കും? നമ്മളുടെ ഈ പൊട്ടൻഷ്യൽ പ്ലേറ്റ്, അതായത് പോസിറ്റീവ് പൊട്ടൻഷ്യൽ പ്ലേറ്റ് വലിച്ചിഞ്ഞെടുക്കും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നോക്കിയാൽ ഇവിടെ മനസ്സിലാവും, ഇവിടെ ഇലക്ട്രോൺ ആണെങ്കിൽ ഈ ഡയറക്ഷനിൽ ഫ്ലോ ചെയ്തു, അതായത് കറണ്ട് ഇങ്ങോട്ട് പാസ് ചെയ്തു. ഇലക്ട്രോൺ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്? അതിന് ഓപ്പോസിറ്റാണ് കറണ്ട് ഫ്ലോ നടക്കുന്നത്. സോ വിച്ച് മീൻസ് ഇവിടെ നിന്ന് കറണ്ട് ആണെങ്കിൽ ഇങ്ങനെ കടന്നുപോയി, ഇങ്ങനെ കറണ്ട് ഇങ്ങനെ സഞ്ചരിച്ചു, ഇവിടെ എത്തി. മനസ്സിലായോ? ഇവിടെയാണെങ്കിൽ സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് ഗാലനോമീറ്റർ എന്ത് ചെയ്യും? ഡിഫ്ലക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അമ്മീറ്റർ എന്ത് ചെയ്യും? ഡിഫ്ലക്റ്റ് ചെയ്യും. ഈ കാര്യം മനസ്സിലായോ? അതായത് ഇവിടെ എങ്ങനെയാണ് കറണ്ട് ഫ്ലോ നടന്നത്? ഇവിടെ കറണ്ട് ഫ്ലോ നടക്കാൻ കാരണം ഇവിടെ ലൈറ്റ് വന്ന് ഇവിടെ വന്ന് വീണതാണ്, മെറ്റൽ സർഫസിൽ വന്ന് വീണപ്പോഴാണ് കറണ്ട് ഫ്ലോ നടന്നത്. അതുകൊണ്ട് ഈ ഇലക്ട്രോൺസിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഫോട്ടോ ഇലക്ട്രോൺസ്. അതുപോലെ ഈ കറണ്ടിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. ഈ കാര്യം മനസ്സിലായോ? അപ്പോൾ എല്ലാ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റും നമ്മുടെ മെറ്റലിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ നിന്നും ഇലക്ട്രോൺസ് ഫ്ലോ നടക്കത്തില്ല എന്ന് അവർ ഒബ്സർവ് ചെയ്തു. സോ അവർ ഒബ്സർവ് ചെയ്ത് എന്താണ്? എല്ലാ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റും എവിടെ വന്ന് വീണാൽ, മെറ്റൽ സർഫസിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ഇവിടെ എമിറ്റ് ചെയ്യത്തില്ല? ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടത്തില്ല, അല്ലെങ്കിൽ ഫോട്ടോൺ കറണ്ട്സ് ഉണ്ടാവുകയില്ല. അപ്പോൾ ചില സ്യൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ആയിരിക്കണം, അതുപോലെ ചില സ്യൂട്ടബിൾ മെറ്റൽ ആയിരിക്കണം. അപ്പോൾ എന്താണ് പ്രത്യേകത നോക്കാം. നമുക്കറിയാം ഇതൊരു മെറ്റലാണ്. മെറ്റൽ ധാരാളം ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ട്. സോ മെറ്റലിലുള്ള ഇലക്ട്രോൺസിനെ ആണെങ്കിൽ അതിൻ്റെ പുറത്ത് കൊണ്ടുവരാൻ ആവശ്യമായ ഫ്രീ ഇലക്ട്രോൺസിനെ മെറ്റലിൻ്റെ സർഫസിൽ നിന്നും പുറത്ത് കൊണ്ടുവരാൻ ആവശ്യമായ വർക്കിനെ വിളിക്കുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. നമ്മൾ വർക്ക് ഫംഗ്ഷനെ ഫൈ എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സോ എന്താണ് വർക്ക് ഫംഗ്ഷൻ? നമ്മളൊരു പുതിയ ടേം പഠിക്കുകയാണ്. ആക്ച്വലി നിങ്ങൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ച ടേമാണ് വർക്ക് ഫംഗ്ഷൻ. എന്താ വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്? ഇറ്റ് ഈസ് ദ മിനിമം എമൗണ്ട് ഓഫ് എനർജി റിക്വയർഡ് ടു എമിറ്റ് അല്ലെങ്കിൽ ജമ്പ് എ ഇലക്ട്രോൺ ഫ്രം ദ മെറ്റൽ സർഫസ് ടു സറൗണ്ടിങ്. സോ സറൗണ്ടിങ്ങിലേക്കാണെങ്കിൽ ഇലക്ട്രോൺ ജമ്പ് ചെയ്യാൻ അല്ലെങ്കിൽ എമിറ്റ് ചെയ്യാൻ ആവശ്യമായ മിനിമം വർക്കിനെ വിളിക്കുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. മനസ്സിലായോ? വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫൈ എന്ന് കേട്ട് നിങ്ങൾ ആംഗിൾ എന്ന് വിചാരിക്കരുത്. ഇത് ആംഗിളൊന്നുമല്ല, ഇതൊരു എനർജിയാണ്. വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് വർക്കാണ് അല്ലെങ്കിൽ എനർജിയാണ്. ഈ എനർജി ആരാണ് സപ്ലൈ ചെയ്യേണ്ടത്? ഈ എനർജി സപ്ലൈ ചെയ്യേണ്ടത് ഈ വരുന്ന ലൈറ്റാണ്. സോ വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസിയാണ് അല്ലെങ്കിൽ വരുന്ന ലൈറ്റിൻ്റെ എനർജിയാണ് ആർക്ക് എനർജി കൊടുക്കേണ്ടത്? വർക്ക് ഫംഗ്ഷൻ ആവശ്യമായ എനർജി കൊടുക്കേണ്ടത്. മനസ്സിലായോ? സോ വരുന്ന ലൈറ്റിന് എന്തുണ്ട്? എനർജി ഉണ്ട്.
അപ്പം ഈ എനർജി ഉപയോഗിച്ചാണ് ഇലക്ട്രോൺ പുറത്ത് ചാടുന്നത്. അതായത് വർക്ക് ഫംഗ്ഷൻ ആരാണ് പ്രൊവൈഡ് ചെയ്യണത്? ഈ വരുന്ന ലൈറ്റിൻ്റെ എനർജിയാണ്. അതായത് ലൈറ്റിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇ വിച്ച് ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ആണ്. സോ ഫ്രീക്വൻസി ഇതൊരു കോൺസ്റ്റൻ്റ് ആണ്. സോ സൂട്ടബിൾ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ സൂട്ടബിൾ എനർജി. സ്യൂട്ടബിൾ എനർജിയുള്ള ലൈറ്റ് നമ്മുടെ മെറ്റലിൻ്റെ സർഫസിൽ വന്ന് വീഴുന്നതിൻ്റെ ഫലമായിട്ട് ആ എനർജി ആർക്ക് ഈക്വൽ ആയിരിക്കണം? മിനിമം വർക്ക് ഫംഗ്ഷൻ ഈക്വലെങ്കിലും ആകണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ഈ ഇലക്ട്രോണുകൾ പുറത്ത് ചാടത്തുള്ളൂ. പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ആര് വലിച്ചെടുത്തോളും? ഈ പോസിറ്റീവ് പ്ലേറ്റ് വലിച്ചെടുത്തോളും. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കണമെങ്കിൽ മിനിമം ഒരു ഫ്രീക്വൻസി വേണം. മനസ്സിലായോ? അപ്പോൾ മിനിമം ഒരു ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ആ ഫ്രീക്വൻസി എത്രയ്ക്ക് ആർക്ക് ഈക്വലാണ്? നമുക്കറിയാം മിനിമം ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഞാൻ പറയുകയാണ് μ0 ആണെന്ന് വിചാരിച്ചു. ആ μ0 വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. സോ എന്താണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്? എന്താണ്? ഇറ്റ് ഈസ് ദ മിനിമം ഫ്രീക്വൻസി റിക്വയർഡ് ടു സ്റ്റാർട്ട് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ സ്റ്റാർട്ട് ചെയ്യുവാൻ ആവശ്യമായ മിനിമം എമൗണ്ട് ഓഫ് ഫ്രീക്വൻസി വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. കത്തിയോ? ഹലോ, മനസ്സിലായോ? ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്താണെന്ന് മനസ്സിലായോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെയെങ്കിൽ നമുക്ക് നോക്കാം. ഇ വിച്ച് ഈസ് ഈക്വൽ ടു എച്ച് μ0. സോ ഈ എമൗണ്ട് ഓഫ് എനർജി വേവിനുണ്ടെങ്കിൽ ആ എനർജി ആർക്ക് ഈക്വൽ ആയിരിക്കും? വർക്ക് ഫംഗ്ഷൻ ഈക്വൽ ആയിരിക്കും. മനസ്സിലായോ? സോ വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇലക്ട്രോൺ പുറത്ത് ജസ്റ്റ് ചാടിയാലും മതി. അതിനാവശ്യമായ എനർജി വിളിക്കുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. ഈ എനർജി ആരാ കൊടുക്കേണ്ടത്? നമ്മളുടെ ത്രെഷോൾഡ് ഫ്രീക്വൻസിയാണ് ഈ എനർജി കൊടുക്കേണ്ടത്. സോ ത്രെഷോൾഡ് ഫ്രീക്വൻസിയിലാണ് ലൈറ്റ് വന്ന് വീഴുന്നതെങ്കിൽ ആ എനർജി ആർക്ക് ഉപയോഗപ്പെടുത്തേ ഉള്ളൂ? അതിൻ്റെ ആണെങ്കിൽ വർക്ക് ഫംഗ്ഷൻ ഈക്വൽ ആവത്തേ ഉള്ളൂ. ഈ ത്രെഷോൾഡ് ഫ്രീക്വൻസിയേക്കാളും വലിയതാണ് ഫ്രീക്വൻസി. നമ്മൾ കൊടുക്കുന്ന ഫ്രീക്വൻസി ത്രെഷോൾഡ് ഫ്രീക്വൻസിയേക്കാളും വലുതാണ്. സോ ഞാൻ ഈ കൊടുക്കുന്ന ഫ്രീക്വൻസി ന്യൂ ആണ്, μ0 അല്ല, ന്യൂ ആണ്. സോ ഞാൻ കൊടുക്കുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഇ വിച്ച് ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ആണ്. ഒരു വലിയ വാല്യൂ ആണ്, വലിയ ഫ്രീക്വൻസിയാണ് ഞാൻ കൊടുക്കുന്നത്. സോ ഇത്രയും വലിയ ഫ്രീക്വൻസി വേണമോ വർക്ക് ഫംഗ്ഷന്? വേണ്ട. വർക്ക് ഫംഗ്ഷൻ ആവശ്യമായ എനർജി എത്രയാണ്? എച്ച് μ0 മാത്രം മതി. സോ ഇതിൽ നിന്നും ആരെടുക്കും? എച്ച് μ0 മാത്രം മതി വർക്ക് ഫംഗ്ഷന്. ബാക്കി എനർജി എന്തിനുപയോഗിക്കും? അതിൻ്റെ കൈനറ്റിക് എനർജി ഉയർത്താൻ ഉപയോഗിക്കും. സോ ഇവിടെയാണെങ്കിൽ ഉയർന്ന എനർജിയാണ് കൊടുക്കുന്നതെങ്കിൽ ആ ഉയർന്ന എനർജിയുടെ ഒരു ഭാഗം വർക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കും, മറുഭാഗം എന്തിനുപയോഗിക്കും? മറ്റു ഭാഗം അതിൻ്റെ കൈനറ്റിക് എനർജി ഇമ്പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കും. ഈ മനസ്സിലായോ കാര്യം? അപ്പോൾ നമുക്ക് പറയാം, കൊടുക്കുന്ന എനർജി എത്രയാണ്? എച്ച് ന്യൂ ആണ് കൊടുക്കുന്ന എനർജി. അത് എന്തിനൊക്കെ ഉപയോഗിക്കും? അതിൻ്റെ വർക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കും, പ്ലസ് എന്തിനുപയോഗിക്കും? കൈനറ്റിക് എനർജിക്ക് ഉപയോഗിക്കും. ഇനിയാണെങ്കിൽ ഞാൻ കൊടുക്കുന്നത് എച്ച് μ0 മാത്രമേ ഉള്ളെങ്കിലോ? ഞാൻ കൊടുക്കുന്നത് മിനിമം എനർജി മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആരുണ്ടാവത്തില്ല? കൈനറ്റിക് എനർജി ഉണ്ടാവത്തില്ല. കാരണം എന്താണ്? കൊടുക്കുന്ന എനർജി ആർക്ക് ഈക്വലാണ്? വർക്ക് ഫംഗ്ഷൻ ഈക്വലാണ്. ഇനി മാറ്റി വെക്കാൻ മറ്റ് എനർജി ഇല്ല, കൈനറ്റിക് എനർജിക്ക് എനർജി ഇല്ല. അപ്പോൾ നമ്മൾ പറയും നമുക്ക് വർക്ക് ഫംഗ്ഷന് പകരം പറയാം എച്ച് μ0. മനസ്സിലായോ? അപ്പം വർക്ക് ഫംഗ്ഷന് പകരം പറയാം എച്ച് ന്യൂ. ഞാൻ അതുപോലെ എഴുതി. വർക്ക് ഫംഗ്ഷൻ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? എച്ച് μ0 പ്ലസ് കൈനറ്റിക് എനർജി എന്താണ്? ഹാഫ് എം വി സ്ക്വയർ. സോ എച്ച് ന്യൂ കൊടുത്ത ആകെ എനർജി, ഇങ്ങോട്ട് വന്ന ആകെ എനർജി വിച്ച് ഈസ് ഈക്വൽ ടു എച്ച് μ0. അതെന്താണ്? വർക്ക് ഫംഗ്ഷനാണ്, പ്ലസ് ഇതെന്താണ്? കൈനറ്റിക് എനർജിയാണ്. സോ സിമ്പിളാണിത്. എത്ര എനർജിയാണോ കൊടുത്തത് ആ എനർജിയുടെ ഒരു ഭാഗം വർക്ക് ഫംഗ്ഷന് വേണ്ടി മാറ്റിവെക്കും, അടുത്ത എനർജി കൈനറ്റിക് എനർജിക്ക് വേണ്ടി മാറ്റിവെക്കും. ഇത്രയും കാര്യം മനസ്സിലായോ? ഓക്കെ. ഇനി നിങ്ങൾ അറിയേണ്ട മറ്റ് ചില ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നമുക്ക് അടുത്ത പേജിലേക്ക് വരയ്ക്കാം. സിങ്ക്, കാഡ്മിയം, മഗ്നീഷ്യം ഇതെല്ലാം അൾട്രാ വയലറ്റ് ലൈറ്റിനോട് റെസ്പോണ്ട് ചെയ്യും. സോ കൊടുക്കുന്ന UV ലൈറ്റ് ആണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മെറ്റൽ സിങ്ക്, കാഡ്മിയം, മഗ്നീഷ്യം ഇത്രയും മെറ്റൽ എന്ത് ചെയ്യും? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കാണിക്കും. ഇനി വിസിബിൾ ലൈറ്റ് ആണെങ്കിൽ
സം ആൽക്കലി മെറ്റൽസ് ലൈക്ക് ലിത്തിയം, സോഡിയം, പൊട്ടാസ്യം, സീസിയം, റുബീഡിയം. അപ്പം ഇതൊക്കെയാണെങ്കിൽ വിസിബിൾ ലൈറ്റിനോട് എന്തായിരിക്കും? സെൻസിറ്റീവ് ആയിരിക്കും. അതായത് വിസിബിൾ ലൈറ്റ്, സാധാരണ സൂര്യപ്രകാശം വന്ന് വീണാൽ പോലും ആര് കാണിക്കും? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കാണിക്കുന്ന മെറ്റീരിയൽസാണ് ഈ ആൽക്കലി മെറ്റൽസ്. അല്ല, അൾട്രാ വയലറ്റ് ലൈറ്റിനോട് മാത്രമാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാരാണ് സിങ്ക്, കാഡ്മിയം, മഗ്നീഷ്യം. ഇത് സാധാരണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, 1 വേർഡ് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യം മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടി. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? കൊടുത്ത എനർജി, ലൈറ്റ് കൊടുത്ത എനർജി, അതിൻ്റെ കുറച്ച് ഭാഗം വർക്ക് ഫംഗ്ഷനും കുറച്ച് ഭാഗം കൈനറ്റിക് എനർജിക്കും യൂസ് ചെയ്യുമായിരുന്നു. സോ ആകെ എനർജി വിച്ച് ഈസ് ഈക്വൽ ടു വർക്ക് ഫംഗ്ഷൻ്റെ വാല്യൂ ആയിരുന്നു h/0, കൈനറ്റിക് എനർജി ആയിരുന്നു ½mv². സോ നമുക്കൊരു ഇക്വേഷനും കിട്ടിക്കഴിഞ്ഞു ഇവിടുന്ന്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വരുന്ന ലൈറ്റിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ വരുന്ന ലൈറ്റിനെ പറ്റി ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ ലൈറ്റിന് പ്രധാനമായിട്ടും ഫ്രീക്വൻസിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് എനർജി കൂടും, എനർജി കൂടുന്നതനുസരിച്ച് കൂടുതൽ കൈനറ്റിക് എനർജി ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടുന്ന് കൂടുതൽ ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ, വലിയ ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? വലിയ ഫ്രീക്വൻസിയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ എനർജിയുടെ വാല്യൂ കൂടുതലായിരിക്കും. പക്ഷേ ഒരു മെറ്റലിൻ്റെ വർക്ക് ഫംഗ്ഷൻ ഒരു കോൺസ്റ്റൻ്റ് ആണ്, അതൊരിക്കലും കൂടത്തില്ല. ഒരു മെറ്റൽ എടുത്തു കഴിഞ്ഞാൽ, എ എന്ന മെറ്റൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് ഫംഗ്ഷൻ, അതിൻ്റെ ഇലക്ട്രോണെ പുറത്ത് ചടിക്കാൻ ആവശ്യമായ എനർജി എന്ന് പറയുന്നത് ആ മെറ്റലിനെ സംബന്ധിച്ചൊരു കോൺസ്റ്റൻ്റ് ആണ്. സോ നിങ്ങൾ കൂടുതൽ എനർജിയാണ് കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ വാല്യൂ കൂടത്തില്ല, ഇതൊരു കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ആര് കൂടും? കൂടുതൽ സ്പീഡിലാണെങ്കിൽ ഇലക്ട്രോൺ ഇവിടുന്ന് തെറിച്ച് പുറത്ത് പോകും. ഇത്രയും കാര്യം മനസ്സിലായോ? പക്ഷെ ഒരിക്കലും ഇങ്ങനെ കരുതരുത്, ഉയർന്ന ഫ്രീക്വൻസി വന്ന് വീണ് കഴിഞ്ഞാൽ കൂടുതൽ ഇലക്ട്രോൺ തെറിച്ചു പോകുമെന്ന് വിചാരിക്കരുത്. കാരണം ഈ വേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേവിനകത്ത് ഫോട്ടോൺസ് ആണ്, പാക്കറ്റ്സ് ഓഫ് എനർജിയാണ്. കാരണം ഇതൊരു മെറ്റലാണ്, മെറ്റലുമായിട്ട് ഇതൊരു മാറ്ററാണ്. ഈ മാറ്ററുമായിട്ട് വേവിനെ ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ ഒരു മാറ്റർ വേണം. സോ മാറ്ററും നമ്മൾ ഇൻട്രാക്ട് ചെയ്യുകയുള്ളൂ. ഇത് വേവാണ്. സോ വേവിന് മാറ്ററുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ വേവിൻ്റെ ഒരു പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടാക്കണം. വേവിൻ്റെ പാർട്ടിക്കിൾ നേച്ചറിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോൺ. കണ്ടോ? അപ്പം ഈ വേവിനകത്ത് എന്തുണ്ട്? പാക്കറ്റ് ഓഫ് എനർജി ഉണ്ട്. ഇതൊരു പാർട്ടിക്കിളാണ്. ഈ പാർട്ടിക്കിളാണ് ആർക്ക് മൊമെൻറ്റം കൊടുക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന ഇലക്ട്രോൺസിന് മൊമെൻറ്റം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇലക്ട്രോൺ തെറിച്ച് പുറത്തു പോകുന്നത്. ഈ കാര്യം മനസ്സിലായോ? ഒരു കല്ലെടുത്ത് എറിയുന്ന കണക്കിരിക്കും. സോ കുറേ കല്ലാണെങ്കിൽ ഒരു ടേബിളിൻ്റെ മുകളിൽ കുറേ കല്ല് കൂട്ടി വെച്ചിരിക്കുകയാണ്. കണ്ടോ? ഇതെല്ലാം ഫ്രീ ഇലക്ട്രോൺസ് ആണ്. ഈ മെറ്റലിൻ്റെ സർഫസ് ഇരിക്കുന്ന ഫ്രീ ഇലക്ട്രോൺസ് ആണ്. ഒരു കല്ല് ഓടി വന്നിട്ട് എന്ത് ചെയ്യാണ്? ഇവനെ ഒറ്റ സ്ട്രൈക്ക് കൊടുക്കുകയാണ്. ഒറ്റ എറി കൊടുത്തു. നമ്മൾ ഈ കല്ല് വെച്ച് ഒറ്റ എറി കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടുന്ന് ഒരു കല്ല് തെറിച്ച് പോകും. എല്ലാ കല്ലും തെറിച്ച് പോകില്ല, ഒരു കല്ല് തെറിച്ച് പോകും. സോ ഒരു ഫോട്ടോണിന് ഒരു ഇലക്ട്രോണിനെ മാത്രമേ എമിറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒരു ഫോട്ടോണിന് ഒരു ഇലക്ട്രോണിനെ മാത്രമേ എമിറ്റ് ചെയ്യാനുള്ള ശേഷിയുള്ളൂ. അപ്പോൾ കൂടുതൽ കറണ്ട് വേണമെങ്കിൽ കൂടുതൽ ഫോട്ടോൺസ് വേണം. കണ്ടോ? കൂടുതൽ ഫോട്ടോൺസ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഇൻറ്റൻസിറ്റി. കൂടുതൽ ഫോട്ടോൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ ഇൻറ്റൻസിറ്റി. ശ്രദ്ധിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ്. അടുത്ത ടോപ്പിക്ക് ഒരു കോൺസെപ്റ്റാണ് പറയണത്, ഇൻറ്റൻസിറ്റി. സോ ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് കൂടുന്നതനുസരിച്ച് ആര് കൂടും? നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടും. നമ്പർ ഓഫ് ഫോട്ടോൺസ്, അതിൻ്റെ വാല്യൂ കൂടും. നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടുന്നതിൻ്റെ ഫലമായിട്ട് ആര് കൂടും? കറണ്ടിൻ്റെ വാല്യൂ കൂടും. കറണ്ട് കൂടും. സോ എന്താ പറഞ്ഞത്? ഇൻറ്റൻസിറ്റി കൂടുതലാണെങ്കിൽ കൂടുതൽ ഫോട്ടോൺസ് ഇങ്ങോട്ട് വരും. കൂടുതൽ ഫോട്ടോൺസ് വന്നാൽ കൂടുതൽ ഇലക്ട്രോൺസിന് എമിറ്റ് ചെയ്യാൻ കഴിയും. കൂടുതൽ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്തിട്ടാൽ എന്ത് ചെയ്യും? കൂടുതൽ കറണ്ട് ഫ്ലോ നടക്കും. ഈ കാര്യം മനസ്സിലായോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ലൈറ്റാണ്. ലൈറ്റിനകത്ത് ആരുണ്ട്? ഫോട്ടോൺസ് ഉണ്ട്. കൂടുതൽ ഫോട്ടോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇൻറ്റൻസിറ്റി എന്നാണ് മീൻ ചെയ്യുന്നത്. ഇവിടെ തിരിഞ്ഞു പോകേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് എനർജിയും മറ്റൊന്ന് ഇൻറ്റൻസിറ്റിയും. ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. എനർജി എന്ന് പറയുന്നത് ഫ്രീക്വൻസി അടിസ്ഥാനപ്പെടുത്തി മാറിക്കൊണ്ടിരിക്കും. എനർജി എന്ന് പറയുന്നത് ഫ്രീക്വൻസി അടിസ്ഥാനപ്പെടുത്തി മാറിക്കൊണ്ടിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കേ, ഇവിടെയാണെങ്കിൽ
എൻ്റെ കയ്യിൽ കുറേ ടേബിളിലാണെങ്കിൽ കുറേ കല്ലിരിപ്പുണ്ട്, കണ്ടോ? അതായത് മെറ്റൽ സർഫസിൽ കുറേ എന്തുണ്ട്, ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ടെന്ന് കരുതുക. സോ ഒരു ഫോട്ടോൺ ആണെങ്കിൽ ഞാൻ എടുത്തെറിയാൻ പോവുകയാണ്, ലൈറ്റ് ഇങ്ങോട്ടൊന്ന് വീഴാൻ പോവുകയാണ്, ഫോട്ടോൺ എടുത്തെറിയാൻ പോവുകയാണ്. സോ ഞാൻ ഉയർന്ന എനർജി കൊടുക്കാൻ പോവുകയാണ് ഇതിൻ്റെ മീനിങ് എന്താണ്? ഇതിൻ്റെ കൈനറ്റിക് എനർജി ഭയങ്കര കൂടുതലാണ്, ഈ ഫോട്ടോണിൻ്റെ എനർജി ഭയങ്കര കൂടുതലാണ്. സോ ഭയങ്കര എനർജി കൊടുക്കുകയാണ്. സോ ഞാൻ ഉയർന്ന ഫ്രീക്വൻസി കൊടുത്തു. അതിൻ്റെ മീനിങ് എന്താണ്? ഉയർന്ന ഫ്രീക്വൻസി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോണിൻ്റെ എനർജി ഭയങ്കര കൂടുതലാണ്. സോ ഈ ഭയങ്കര എനർജി ഉള്ള ഫോട്ടോൺ ആണെങ്കിൽ ഓടി വന്നിട്ട് ഒരു ഇലക്ട്രോണെ എമിറ്റ് ചെയ്ത് കളയും. ആ ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി ഭയങ്കര കൂടുതലായിരിക്കും, കണ്ടോ? വലിയ കൈനറ്റിക് എനർജി ആയിരിക്കും. ഇതിൻ്റെ മീനിങ് കറണ്ടിൻ്റെ വാല്യൂ കൂടുന്നതാണോ? ഇവിടെ എത്ര ഇലക്ട്രോണേ പുറത്തു പോയുള്ളൂ? ഒരൊറ്റ ഇലക്ട്രോൺ മാത്രമേ പുറത്തു പോയിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും പറയരുത് കറണ്ടിൻ്റെ വാല്യൂ കൂടിയെന്ന് പറയരുത്. ഫോട്ടോ കറണ്ടിൻ്റെ വാല്യൂ കൂടിയില്ല, കാരണം ഒരു ഇലക്ട്രോൺ മാത്രമേ എമിറ്റ് ചെയ്തുള്ളൂ. കറണ്ടിൻ്റെ വാല്യൂടെ കുറവ് തന്നെയാണ്. പക്ഷേ ആരാണ് കൂടിയത്? ആ ഫോട്ടോ ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജിയാണ് കൂടിയത്. സോ ഉയർന്ന ഫ്രീക്വൻസി കൊടുത്തു കഴിഞ്ഞാൽ ഉയർന്ന കൈനറ്റിക് എനർജിയാണ് ഉണ്ടാകുന്നത്. അല്ലാതെ ഫോട്ടോ കറണ്ടിൻ്റെ വാല്യൂ കൂടുമോ? ഇത് മനസ്സിലായോ ഇല്ലയോ? ഞാൻ ഒന്നുകൂടെ പറയണോ? ഇൻറ്റൻസിറ്റി കൂടും. ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ എന്ത് കൂടും? നമ്പർ ഓഫ് ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടും. നമ്പർ ഓഫ് ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണം കൂടും. ഫോട്ടോ ഇലക്ട്രോൺസ് അത് കൂടും. അപ്പോൾ ആര് കൂടും? കറണ്ടിൻ്റെ വാല്യൂ കൂടും. ഇനി ഇൻറ്റൻസിറ്റി കൂടുമ്പം ഇൻറ്റൻസിറ്റി കൂടും, കൈനറ്റിക് എനർജി കൂടുമോ? ഇൻറ്റൻസിറ്റി കൂടിയ കൈനറ്റിക് എനർജി വല്ല മാറ്റം ഉണ്ടാകുമോ? ഇല്ല. അത് മനസ്സിലാക്കേണ്ട അടുത്ത കാര്യമാണ്. ഇൻറ്റൻസിറ്റി കൂടുന്നതനുസരിച്ച് നോ ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഇത് മനസ്സിലായോ? ഇനി ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ സംഭവിക്കും. ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ ആർക്ക് മാറ്റം ഉണ്ടാകില്ല? ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ ആർക്ക് മാറ്റം ഉണ്ടാകില്ല? നോ ചേഞ്ച് ഇൻ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഉണ്ടോ? ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിന് എന്ത് ചെയ്യത്തില്ല? കൂടത്തില്ല. നോ ചേഞ്ച്. സോ നോ ചേഞ്ച് ഇൻ കറണ്ട്. കറണ്ടിന് മാറ്റം ഉണ്ടാവുമോ? കറണ്ടിന് മാറ്റം ഉണ്ടാവില്ല ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ. ഇനി ഫ്രീക്വൻസി കൂടിക്കഴിഞ്ഞാൽ ആർക്ക് മാറ്റം ഉണ്ടാകും? കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. അതെന്ത് ചെയ്യും? കൂടും. ഇത്രയും കാര്യം മനസ്സിലായോ? ഫ്രീക്വൻസി ഇൻറ്റൻസിറ്റി എന്താണ്? അതായത് ലൈറ്റ് വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി ഇൻറ്റൻസിറ്റി ഇത് ആക്ച്വലി എന്താണ് മീൻ ചെയ്യുന്നത്? കറണ്ടിൻ്റെ വാല്യൂ ആരാണ് കൂട്ടുന്നത്? അതുപോലെ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ വാല്യൂ ആരാണ് കൂട്ടുന്നത്? അല്ലെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് കൈനറ്റിക് എനർജി കൂടുമോ കുറയുമോ? ഇത് കാര്യങ്ങളെല്ലാം മനസ്സിലായോ? ഓക്കെ. ഇനി നമ്മൾ കേൾക്കേണ്ട മറ്റൊരു വാക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു വാക്കാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. സോ ഞാനത് മായ്ക്കാൻ പോവാണ്. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അതിനു മുന്നേ ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കാൻ പോവുകയാണ്. ഇതൊരു ട്യൂബാണ്. നമ്മുടെ രണ്ട് മെറ്റലായിരുന്നു ഇത്. കണ്ടോ? ഞാൻ UV ലൈറ്റാണ് ഇടുന്നതെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെയോ കാഡ്മിയത്തിൻ്റെയോ സിങ്കിൻ്റെയോ ഒക്കെ ഉപയോഗിക്കണം. അല്ല സോഡിയമോ ലിഥിയമോ ഒക്കെ ആണെങ്കിൽ വിസിബിൾ ലൈറ്റ് ആയാലും മതി. സോ നേരത്തെ ആണെങ്കിൽ ഇവിടെ സെല്ലുണ്ടായിരുന്നു, ശരിയല്ലേ? നേരത്തെ ഇവിടെ എന്തുണ്ടായിരുന്നു? സെല്ലുണ്ടായിരുന്നു. ഇനി ഞാൻ സെല്ലില്ല. ഞാൻ ഇവിടെ ആണെങ്കിൽ സെല്ലൊന്നും കൊടുത്തില്ല. ഇവിടെ ആര് മാത്രമേ ഉള്ളൂ? അമ്മീറ്റർ മാത്രമേ ഉള്ളൂ. ലൈറ്റ് വന്ന് വീഴുകയാണ്. അങ്ങനെയെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടോ? ആലോചിച്ച് പറഞ്ഞാൽ മതി. ലൈറ്റ് വന്നിട്ട് മെറ്റൽ സർഫസിൽ വീണു. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്തില്ലേ?
അപ്പോൾ ഉയർന്ന ലൈറ്റ് വന്ന് വീണ് എന്ത് ചെയ്യും? ഉയർന്ന ഫ്രീക്വൻസി വേണം. ഉയർന്ന ഫ്രീക്വൻസിയിൽ ലൈറ്റ് വന്ന് വീണാൽ എന്ത് ചെയ്യും? എമിറ്റ് ചെയ്യും? ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? ഓടി വന്ന് ഇവിടെ ഇടിക്കാനുള്ള സാധ്യതയുണ്ട്, കൈനറ്റിക് എനർജി ഉണ്ട്, ഓടി വന്ന് ഇവിടെ ഇടിക്കും. അതിൻ്റെ ഫലമായിട്ട് കറണ്ട് എന്ത് ചെയ്യും? ഈ ഡയറക്ഷനിൽ ഫ്ലോ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ എന്തിനാണ് ഈ സെല്ല് വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ ഒരു ആക്സിലറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി, ഇതിനാണെങ്കിൽ ഇലക്ട്രോണിനെ ആണെങ്കിലും തള്ളി വിടാൻ വേണ്ടിയാണ് മാത്രമാണ് സെല്ല് വെച്ചിരിക്കുന്നത്. സെല്ല് ഇല്ലെങ്കിൽ കൂടി എന്ത് നടക്കും? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കും. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഇതിന് എക്സാമ്പിളാണ് നമ്മുടെ കാൽക്കുലേറ്റർ. ചില കാൽക്കുലേറ്ററിൻ്റെയൊക്കെ ബാറ്ററി പോയി കാണും. ബാറ്ററി പോയ കാൽക്കുലേറ്റർ ആണെങ്കിലും സോളാർ കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ അത് സോളാർ ലൈറ്റ് വരുമ്പോൾ എന്തോ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇല്ലെങ്കിൽ കൂടി എന്ത് ചെയ്ത് വർക്ക് ചെയ്യും. കണ്ടോ? കറണ്ട് ഫ്ലോ നടക്കുന്നുണ്ടോ അതിനകത്ത്? നമ്മൾ സോളാർ പാനലില്ലേ, സോളാർ പാനൽ സെയിം പ്രിൻസിപ്പിളാണ്. എന്താണ്? ലൈറ്റ് വന്ന് വീഴുകയാണ്, അതിൻ്റെ ഫലമായിട്ട് ഇവിടെ എന്തുണ്ട്? കറണ്ട് ഉണ്ടായി. അപ്പോൾ ലൈറ്റ് വന്ന് വീഴുമ്പോൾ കറണ്ട് ഉണ്ടായി. സോളാർ പാനലാണിത് ആക്ച്വലി. മനസ്സിലായോ? അപ്പോൾ സോളാർ പാനലിനകത്ത് എന്തില്ല? സെല്ലില്ലെങ്കിൽ കൂടി, സോളാർ പാനലിവിടെ സെല്ലില്ലെങ്കിൽ കൂടി എന്ത് ചെയ്യും? സോളാർ പാനൽ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ആണെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. കാരണം ഇവിടെയാണെങ്കിൽ അതിന് തള്ളിവിടാനായിട്ടാണെങ്കിൽ, അതിനെ ആക്സിലേറ്റ് ചെയ്യിക്കാനായിട്ടാണെങ്കിൽ ഇവിടെ പൊട്ടൻഷ്യൽ ഒന്നും ഇല്ല. ഇനി നോക്കുക, ഞാൻ ഈ കാര്യം മനസ്സിലായി കാണുന്നത് നിങ്ങൾക്ക് അല്ലേ? ഇപ്പോൾ സെല്ലില്ലെങ്കിൽ കൂടി ആര് വർക്ക് ചെയ്യും? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കും എന്ന് മനസ്സിലായി. മനസ്സിലായോ? ഓക്കെ. അങ്ങനെയെങ്കിൽ ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. ഇത് നമ്മളുടെ ഗ്ലാസ് ട്യൂബാണ്. ഇത് 2 പ്ലേറ്റാണ്. ഇനിയാണെങ്കിൽ ഞാനിവിടെ സെല്ല് കൊടുക്കാൻ പോവുകയാണ്. പക്ഷെ ഞാനിവിടെ സെല്ല് കൊടുക്കുന്നത് ഇവിടെ പോസിറ്റീവും ഇവിടെ നെഗറ്റീവുമാണ് കൊടുക്കാൻ പോണത്. ഇപ്പോൾ ലൈറ്റ് വന്ന് വീഴാൻ പോവുകയാണ്. കണ്ടോ? ലൈറ്റ് വന്ന് വീണു. സോ ഉയർന്ന ഫ്രീക്വൻസിയുള്ള ലൈറ്റ് വന്ന് വീണു. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടുന്ന് ഇലക്ട്രോൺ പുറത്തു ചാടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ശരിയല്ലേ? കാരണം എന്താണ്? ഇത് പോസിറ്റീവ് പൊട്ടൻഷ്യലാണ്. പോസിറ്റീവ് പൊട്ടൻഷ്യൽ അങ്ങനെ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കത്തില്ല. എന്ത് ചെയ്യും? പോസിറ്റീവ് ചാർജുകൾ എന്ത് ചെയ്യും? ഫ്രീ ഇലക്ട്രോൺസിനെ പിടിച്ചു വെച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള ലൈറ്റാണ് വന്ന് വീഴുന്നതെങ്കിൽ ആരെ പറിച്ചെടുത്തുകൊണ്ട് പോവും? ഈ ഫ്രീ ഇലക്ട്രോണിനെ പറിച്ചെടുത്തുകൊണ്ട് പുറത്തു പോവും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ എന്തുണ്ടായി? കൈനറ്റിക് എനർജി ഉണ്ടായിട്ടുണ്ട്. ഉയർന്ന ഫ്രീക്വൻസിയിലാണ് ഞാൻ എച്ച് ന്യൂ എന്ന് പറയുന്ന ഒരു ഉയർന്ന ഫ്രീക്വൻസിയാണ്, ഈ ഉയർന്ന എനർജിയാണ് ഞാൻ കൊടുക്കുന്നത്. എച്ച് ന്യൂ എന്ന് പറഞ്ഞാൽ ഉയർന്ന എനർജിയാണ്. ന്യൂ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഫ്രീക്വൻസി ആണെങ്കിൽ എന്ത് ചെയ്യും? ഇവനെ പിടിച്ച് വെച്ചേക്കുമായിരിക്കും. പിടിച്ച് വെച്ചതിന് എന്ത് ചെയ്യും? ഞാൻ പറിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. ഇത്രയും വലിയ ഉയർന്ന എനർജി കൊടുക്കുന്നതുകൊണ്ട് ഈ പോസിറ്റീവ് ചാർജ് ആരെ പിടിച്ച് വെച്ചിരിക്കുകയാണ്? ഇവിടേക്കുന്ന ഫ്രീ ഇലക്ട്രോണിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഉയർന്ന ഫ്രീക്വൻസി കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഫ്രീ ഇലക്ട്രോൺസിനെയൊക്കെ പറിച്ചെടുത്തുകൊണ്ട് ആര് പോവും? നമ്മുടെ ഈ എനർജി പുറത്ത് പോകും. സോ കൈനറ്റിക് എനർജി, ഉയർന്ന കൈനറ്റിക് എനർജിയിലാണെങ്കിൽ ഇത് പുറത്ത് വരികയാണെന്ന് കരുതുക. പക്ഷേ ഈ ഇലക്ട്രോൺ ആണെങ്കിൽ ഇങ്ങോട്ട് വരാൻ കഴിയുമുണ്ടോ? ഇവിടെ എന്ത് ചാർജാ? എന്തൊരു പൊട്ടൻഷ്യലാണ്? നെഗറ്റീവ് പൊട്ടൻഷ്യലാണ്. സോ ഇവിടെയാണെങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് റിപ്പൽഷൻ ഉണ്ടാവും. അതായത് ഇവിടെ ഒരു പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും. ഈ ഇലക്ട്രോൺ എന്താണുള്ളത്? കൈനറ്റിക് എനർജി ഉണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഇലക്ട്രോൺ എന്തുണ്ട്? ഇങ്ങോട്ട് എന്തുണ്ട്? കൈനറ്റിക് എനർജി ഉണ്ട്. ഈ കൈനറ്റിക് എനർജി ഇവിടെ ആക്ട് ചെയ്യുന്ന ഇലക്ട്രോസ്റ്റാറ്റിക് റിപ്പൽഷൻ പൊട്ടൻഷ്യൽ എനർജി എന്ത് ചെയ്യും? എതിർക്കും. അപ്പോൾ ഈ കൈനറ്റിക് എനർജി ഇങ്ങോട്ട് എന്തുണ്ട്? ഇലക്ട്രോൺ ഇങ്ങോട്ട് വരികയാണ്. ആ ഇലക്ട്രോൺ എന്തുണ്ട്? കൈനറ്റിക് എനർജി ഉണ്ടായിരുന്നു. ഈ ഇലക്ട്രോൺ ആണെങ്കിൽ ഈ പ്ലേറ്റുമായിട്ട് എന്തുണ്ടാക്കും? റിപ്പൽഷൻ ഫോഴ്സ് ഉണ്ടാക്കും. അവിടെ എന്തുണ്ടാവും? പൊട്ടൻഷ്യൽ ഉണ്ടാകും. റിപ്പൽഷൻ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ പോസിറ്റീവ് പൊട്ടൻഷ്യലാണ്. നമുക്കറിയാം അട്രാക്ഷൻ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ ആണെങ്കിൽ നെഗറ്റീവ് പൊട്ടൻഷ്യൽ ആയിരിക്കും. റിപ്പൽഷൻ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ എനർജി എന്തായിരിക്കും? പോസിറ്റീവ് പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. സോ ഇവിടെ പൊട്ടൻഷ്യൽ എനർജി ഉണ്ടായിരിക്കും. ആരുടെ വാല്യൂ? ഈ കൈനറ്റിക് എനർജിയുടെ വാല്യൂ ഈ പൊട്ടൻഷ്യൽ എനർജിക്ക് ഈക്വൽ ആണ് എങ്കിൽ ഒരിക്കലും ഈ ഇലക്ട്രോണിന് ഫർദർ മൂവ് ചെയ്യാൻ കഴിയുമോ? ഇല്ല. ഈ കാര്യം മനസ്സിലായോ? അപ്പം ഞാൻ എന്താ പറഞ്ഞേ? ഇലക്ട്രോൺസ് ആണെങ്കിൽ ഇങ്ങോട്ട് വരികയാണ്. ഈ ഇലക്ട്രോൺസ് ആണെങ്കിൽ ഇനി കൈനറ്റിക് എനർജി ഉണ്ട്. ഈ കൈനറ്റിക് എനർജി നോക്ക്, ഇലക്ട്രോൺസ് എന്തുണ്ട്? കൈനറ്റിക് എനർജി ഉണ്ട്. ഈ കൈനറ്റിക് എനർജിയുള്ള ഇലക്ട്രോൺ ഇങ്ങോട്ട് മൂവ് ചെയ്യുകയാണ്. ഇവിടെയാണെങ്കിൽ ഈ ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി ആരൊപ്പോസ് ചെയ്യും? ഇവിടെയുള്ള ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി മൂലം ഇല്ലാതായി പോകും.
സോ ഇവിടെ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ആരില്ലാതാക്കി? കൈനറ്റിക് എനർജി ഇല്ലാതാക്കി. കാര്യം ഓടി വന്നെയാണ്. ഈ വരാൻ കാരണം എന്താണ്? ഇത്രയും എനർജി കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇലക്ട്രോൺ ഓടി ഇങ്ങോട്ട് വരികയാണ്. പക്ഷേ റിപ്പൾഷൻ കാരണം ഇവരെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ എന്ത് ചെയ്യും? അവിടെ അങ്ങ് സ്റ്റക്കായി പോകും. മനസ്സിലായോ? ഇവിടെ ഇലക്ട്രോൺസ് ഉണ്ട്. ഇലക്ട്രോൺസ് ആണെങ്കിൽ ഇങ്ങോട്ട് വരികയാണ്. ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി മൂലം പൊട്ടൻഷ്യൽ എനർജി മൂലം കൈനറ്റിക് എനർജി എന്ത് ചെയ്ത്? ന്യൂട്രലായി പോയി. എൻ്റെ കൈനറ്റിക് എനർജി ഇല്ലാതായിപ്പോയി. സോ എനിക്ക് പറയാം, ഇവിടുത്തെ പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ എന്താണ്? പൊട്ടൻഷ്യൽ എനർജി, ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു Q ഇൻറ്റു V ആണ്. V എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ, Q എന്ന് പറഞ്ഞാൽ ചാർജ്. സോ W വിച്ച് ഈസ് ഈക്വൽ ടു Q ഇൻറ്റു V ആണ്. അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി വിച്ച് ഈസ് ഈക്വൽ ടു Q ഇൻറ്റു V ആണ്. ഇത് നമ്മൾ സെക്കൻഡ് ചാപ്റ്റർ പഠിച്ചതാണ് അല്ലേ? V എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ, Q എന്ന് പറഞ്ഞാൽ ചാർജ്. ഇത് ഓർക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ മൂലം ആര് നിന്നുപോയി? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നിന്നുപോയി. ഈ റിവേഴ്സ് പൊട്ടൻഷ്യലെ വിളിക്കുന്ന പേരാണ്, നമ്മൾ ഈ കൊടുത്ത റിവേഴ്സ് പൊട്ടൻഷ്യൽ മൂലം ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നിന്നുപോയി. ഈ പൊട്ടൻഷ്യൽ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അപ്പോൾ എന്താണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ദ റിവേഴ്സ് പൊട്ടൻഷ്യൽ വിച്ച് ഈസ് കേപ്പബിൾ ടു സ്റ്റോപ്പ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അപ്പോൾ റിവേഴ്സ് പൊട്ടൻഷ്യലാണിത്. നമ്മൾ നേരത്തെ പഠിച്ച ആക്സലറേഷൻ പൊട്ടൻഷ്യലിന് നേരെ ഓപ്പോസിറ്റാണിത്. റിവേഴ്സ് പൊട്ടൻഷ്യലാണ്. ഈ റിവേഴ്സ് പൊട്ടൻഷ്യൽ മൂലം ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നിന്നുപോയി, സ്റ്റോപ്പായിപ്പോയി. ആ പൊട്ടൻഷ്യലിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഈ കാര്യം മനസ്സിലായോ? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ റിവേഴ്സ് പൊട്ടൻഷ്യൽ വിച്ച് ഈസ് കേപ്പബിൾ ടു സ്റ്റോപ്പ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എമിഷനെ നിർത്തുവാനാവശ്യമായ പൊട്ടൻഷ്യലിനെ, റിവേഴ്സ് പൊട്ടൻഷ്യലിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ കാര്യമാണെങ്കിൽ ഞാൻ കുറച്ച് ഫിഗറിലൂടെ, കുറച്ച് വാല്യൂസിലൂടെ മനസ്സിലാക്കി തരാൻ നോക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇതുവരെ പഠിച്ച എന്താ കാര്യമാണ്? ഇത് നമ്മളുടെ ട്യൂബാണ്, അകത്ത് വാക്വമായിരുന്നു. ഇതൊരു പ്ലേറ്റാണ്. പ്ലേറ്റിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഉപയോഗിക്കുന്ന ലൈറ്റ് മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലേറ്റുകൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കണം. സോ ഇവിടെയാണെങ്കിൽ ഞാൻ സെല്ല് വെക്കാൻ പോവുകയാണ്. സെല്ലിൻ്റെ പോസിറ്റീവ് ഇവിടെയും നെഗറ്റീവ് ഇവിടെയും വെച്ചു. എനിക്ക് സെല്ലിൻ്റെ വോൾട്ടേജ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. കണ്ടോ, ഇത് വേരിയിങ് സെല്ലാണ്. സെല്ലിൻ്റെ വോൾട്ടേജ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. ഇതൊരു അമ്മീറ്ററാണ്. ഇവിടെ ആണെങ്കിൽ സെല്ലിൻ്റെ നെഗറ്റീവ് ഭാഗം ഇവിടെ കണക്ട് ചെയ്തു. സോ നെഗറ്റീവ് പൊട്ടൻഷ്യലാണ്, ഇത് പോസിറ്റീവ് പൊട്ടൻഷ്യലാണ്. ലൈറ്റ് ഇങ്ങോട്ട് വന്ന് വീണു. ഫോർ എക്സാമ്പിൾ, വർക്ക് ഫംഗ്ഷൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു 20 ഇലക്ട്രോൺ വോൾട്ടാണെന്ന് കരുതുക. വർക്ക് ഫംഗ്ഷൻ വാല്യൂ എത്രയാണ്? 20 ഇലക്ട്രോൺ വോൾട്ട്. ഞാൻ കൊടുത്ത എനർജി എന്ന് പറയുന്നത് H ന്യൂ എന്ന് പറയുന്നത് 100 ഇലക്ട്രോൺ വോൾട്ടാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, കൈനറ്റിക് എനർജി എത്രയായിരിക്കും? ശ്രദ്ധിക്കണം, ആകെ എനർജിയുടെ കുറച്ച് ഭാഗം വർക്ക് ഫംഗ്ഷൻ ഉപയോഗിച്ചു, ബാക്കി ഭാഗം എന്തിനുപയോഗിക്കും? കൈനറ്റിക് എനർജിക്ക് ഉപയോഗിക്കും. ആകെ എനർജി എത്രയായിരുന്നു? 100 ഇലക്ട്രോൺ വോൾട്ടാണ് വന്നത്. ആ 100 ഇലക്ട്രോൺ വോൾട്ടിൻ്റെ 20 ഇലക്ട്രോൺ വോൾട്ട് ആണെങ്കിൽ എന്തിനു വിനിയോഗിച്ചു? വർക്ക് ഫംഗ്ഷൻ വിനിയോഗിച്ചു. ബാക്കി 80 ഇലക്ട്രോൺ വോൾട്ട് ഉണ്ട്, അതായിരിക്കും കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി എത്രയാണ്? 80 ഇലക്ട്രോൺ വോൾട്ടാണ്. ഈ കാര്യം മനസ്സിലായോ? ഇനിയാണെങ്കിൽ ഞാനിവിടെ ഒരു പൊട്ടൻഷ്യൽ കൊടുക്കാൻ പോവുകയാണ്. V0 എന്ന പൊട്ടൻഷ്യൽ കൊടുത്തു. ഉണ്ടോ, ഈ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്, ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഈ പൊട്ടൻഷ്യൽ മൂലമാണെങ്കിൽ എത്ര കൈനറ്റിക് എനർജി തടയണം? 80 ഇലക്ട്രോൺ വോൾട്ട് കൈനറ്റിക് എനർജിയെ തടയണം. സോ ഈ 80 ഇലക്ട്രോൺ വോൾട്ട് കൈനറ്റിക് എനർജി എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം. അതിനുവേണ്ടി എന്ത് ഉപയോഗിക്കണം? നമ്മൾ പൊട്ടൻഷ്യൽ ഉപയോഗിക്കണം. സോ പൊട്ടൻഷ്യൽ എനർജി എത്രയായിരിക്കണം? QV ആണ്. ക്യൂവിൻ്റെ വാല്യൂ എത്രയാണ്? അത് E ആണ്. V എത്രയാണ്? അത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലാണ്. ഇതിൻ്റെ വാല്യൂ ആർക്ക് ഈക്വൽ ആയിരിക്കണം? ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഇതാണ്ട് ഈ 80-ന് ഈക്വൽ ആയിരിക്കണം.
സോ 80 ഇലക്ട്രോൺ ഉണ്ടായിരിക്കണം ഇതിൻ്റെ വാല്യൂ. എന്നാൽ മാത്രമേ ഈ പൊട്ടൻഷ്യലിന് ഇവനെ തടയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറയും ഇതാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ആ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ മൂലം ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് സ്റ്റോപ്പായി. മനസ്സിലായോ? ഉറപ്പാണോ? അതായത് നമ്മൾ ഇതുവരെ പഠിച്ചത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്താണ്, അതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്നാണ്. ആക്ച്വലി ചാപ്റ്ററിൻ്റെ 80% കിടക്കുന്നത് ഈ കോൺസെപ്റ്റിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്നുകൂടെ പറയാൻ പോവാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്താണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. എന്താണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായ മിനിമം ഫ്രീക്വൻസി വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. അതിനാവശ്യമായ വേവ് ലെങ്ത് ആണ് ത്രെഷോൾഡ് വേവ് ലെങ്ത് എന്ന് പറയും കേട്ടോ. ത്രെഷോൾഡ് ഫ്രീക്വൻസിയിലുള്ള വേവ് ലെങ്തിനെ വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് വേവ് ലെങ്ത്, λ0 എന്ന് പറയും. സോ ത്രെഷോൾഡ് ഫ്രീക്വൻസിയാണ് വരുന്നതെങ്കിൽ ആ ഫ്രീക്വൻസിയിലുള്ള വേവിൻ്റെ ലെങ്തിനെ വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് വേവ് ലെങ്ത്. ത്രെഷോൾഡ് വേവ് ലെങ്ത്. ഓക്കെ ആണോ? അതുപോലെ നമ്മളിപ്പോൾ പഠിച്ചു സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്താണെന്ന്. ദാ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ റിവേഴ്സ് പൊട്ടൻഷ്യൽ വിച്ച് ഈസ് കേപ്പബിൾ ടു സ്റ്റോപ്പ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ നിർത്തുവാൻ ആവശ്യമായ റിവേഴ്സ് പൊട്ടൻഷ്യലിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. നമുക്ക് കൈനറ്റിക് എനർജി നമുക്ക് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ടൈമിൽ എഴുതാൻ പറ്റും. നമുക്കറിയാം കൈനറ്റിക് എനർജി വിച്ച് ഈസ് ഈക്വൽ ടു ആർക്ക് ഈക്വൽ ആയിരിക്കണം? പൊട്ടൻഷ്യൽ എനർജി, റിവേഴ്സ് പൊട്ടൻഷ്യൽ എനർജിക്ക് അല്ലെങ്കിൽ റിപ്പൾഷൻ പൊട്ടൻഷ്യൽ എനർജിക്ക് ഈക്വൽ ആയിരിക്കണം, എന്നാലേ സ്റ്റോപ്പ് ആവത്തുള്ളൂ. വിച്ച് ഈസ് ഈക്വൽ ടു ഈ പൊട്ടൻഷ്യലിക്ക് പകരം എന്ത് പറയാം? ഈ V0 എന്ന് പറയാം. മനസ്സിലായോ? ഈ V0 എന്ന് പറയാൻ പറ്റും. അപ്പോൾ കൈനറ്റിക് എനർജി നമുക്ക് ഇങ്ങനെയും സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ടേംസിലും പറയാൻ പറ്റും. സോ കൈനറ്റിക് എനർജി നമുക്ക് ½ mv² എന്ന് പറയാം. അതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ടൈമിൽ പറയാം എന്താണ്? ഈ V0 എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത റിവേഴ്സ് പൊട്ടൻഷ്യൽ. ഓക്കെ ആണോ? ഓക്കെ. സോ ഇവിടെയാണെങ്കിൽ നമ്മൾ ഈ ഒബ്സർവേഷൻ, അവർ കണ്ടെത്തിയ ഒബ്സർവേഷൻസ് എല്ലാം നമ്മൾ നിരത്തി ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അടുത്ത ടോപ്പിക്കിലേക്ക്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണെന്ന്, അതിൻ്റെ ഫിനോമിനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ആ ഇക്വേഷൻ ആ ഒരു എക്സ്പെരിമെൻറ്റ് സെറ്റപ്പ് നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോവാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്. The phenomena of emission of electron when photosensitive substance are illuminated by light of suitable frequency is called photoelectric effect. So the phenomena of emission of electrons from എവിടുന്നാണ്? ഫോട്ടോസെൻസിറ്റീവ് സബ്സ്റ്റൻസ്. എപ്പോഴാണ്? ലൈറ്റ് ഓഫ് സൂട്ടബിൾ ഫ്രീക്വൻസി ഫോളിങ് ഓൺ ഇറ്റ്. അതിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഈ കാര്യം മനസ്സിലായോ? അപ്പോൾ ഫോട്ടോ സെൻസിറ്റീവ് സബ്സ്റ്റൻസിൻ്റെ മുകളിലാണെങ്കിൽ സൂട്ടബിൾ ഫ്രീക്വൻസിയുള്ള ലൈറ്റ് വന്ന് വീണ് കഴിഞ്ഞാൽ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഓക്കെ, ഓക്കെ. അപ്പോൾ നമുക്ക് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ഫർദർ ഇക്വേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്തത് ഐൻസ്റ്റീൻ ആണ്. നമുക്ക് നോക്കാം ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്താണെന്ന്. ഓക്കെ, നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്? ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇക്വേഷൻസ് അല്ലെ ഇക്വേഷൻ. ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇക്വേഷനാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഐൻസ്റ്റീൻ ആണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ ആണെങ്കിൽ ഉണ്ടാക്കിയത് ക്വാണ്ടം മെക്കാനിക്സ് എന്നാണ്. ക്വാണ്ടം ഫിസിക്സ് അല്ലെങ്കിൽ ക്വാണ്ടം തിയറി. സോ ക്വാണ്ടം തിയറി അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സ് വഴിയാണ് അദ്ദേഹമാണെങ്കിൽ എന്ത് ഡെവലപ്പ് ചെയ്തത്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇക്വേഷൻസ് ഉണ്ടാക്കിയത്. നമ്മൾ ഇക്വേഷൻസ് ഓൾറെഡി ചർച്ച ചെയ്തതാണ്. എന്താണ്? വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി വിച്ച് ഈസ് ഈക്വൽ ടു, എന്തിനൊക്കെ ഉപയോഗിക്കും? വർക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കും. പിന്നെ എന്തിനു ഉപയോഗിക്കും? കൈനറ്റിക് എനർജി ഇമ്പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കും. ഈ ഇക്വേഷൻ മനസ്സിലായോ? ഈ ഇക്വേഷൻ മനസ്സിലായോ? നമ്മൾ തൊട്ട് മുന്നേ ചർച്ച ചെയ്ത ഇക്വേഷനാണ്. ഹലോ,
ഈ ഇക്വേഷൻ മനസ്സിലായോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്കറിയാം വർക്ക് ഫംഗ്ഷനെ മാറ്റാൻ പറ്റും. വർക്ക് ഫംഗ്ഷൻ എന്താണ്? ഇതൊരു മെറ്റലാണ്. മെറ്റലിൻ്റെ സർഫസിലാണെങ്കിൽ കുറച്ച് ഫോട്ടോ ഇലക്ട്രോൺസ് ഉണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രോൺസ് ഉണ്ട്. ലൈറ്റ് വന്ന് വീഴുന്നതിൻ്റെ ഫലമായിട്ട് ആ ലൈറ്റിൻ്റെ ഫ്രീക്വൻസി എന്തായിരിക്കണം? ത്രഷോൾഡ് ഫ്രീക്വൻസി ആണെങ്കിൽ ആ ഫ്രീക്വൻസിയിൽ എന്ത് ചെയ്യും? ഇലക്ട്രോൺ പുറത്ത് ചാടി വരും. അപ്പോൾ അതിനാവശ്യമായ വർക്കാണ് വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ആ വർക്ക് ഫംഗ്ഷൻ ഇക്വേഷൻ എന്തായിരിക്കും? വർക്ക് ഫംഗ്ഷൻ ആർക്ക് ഈക്വലാണ്? എച്ച് ന്യൂ സീറോയ്ക്ക് ഈക്വലാണ്. ന്യൂ സീറോ എന്താണ്? ആ ഫ്രീക്വൻസി, ആ ഒരു ഫ്രീക്വൻസി വന്ന് വീഴുന്നതിൻ്റെ ഫലമായിട്ട് ഫോട്ടോ ഇലക്ട്രോൺസ് ജസ്റ്റ് പുറത്ത് ചാടത്തേ ഉള്ളൂ. ഇനി കൈനറ്റിക് ഒന്നും കിട്ടത്തില്ല. സോ ത്രഷോൾഡ് ഫ്രീക്വൻസിയിൽ ലൈറ്റാണ് വന്ന് വീഴുന്നതെങ്കിൽ ആ ഫോട്ടോ ഇലക്ട്രോൺസ് എന്ത് കിട്ടത്തില്ല? കൈനറ്റിക് എനർജി കിട്ടത്തില്ല. കാരണം ഈ കൊണ്ട എനർജി എന്ന് പറഞ്ഞാൽ ആർക്ക് ഈക്വലാണ്? ഈ വന്ന് വീഴുന്ന എനർജി എന്ന് പറയുന്നത് വർക്ക് ഫംഗ്ഷൻ ഈക്വലാണ്. സോ വർക്ക് ഫംഗ്ഷൻ ഈക്വൽ ആയതുകൊണ്ട് ഇലക്ട്രോൺ ജസ്റ്റ് പുറത്ത് ചാടത്തേ ഉള്ളൂ, അതിന് കൈനറ്റിക് എനർജി കിട്ടത്തില്ല. സോ നമുക്ക് മനസ്സിലായി വർക്ക് ഫംഗ്ഷൻ ഇക്വേഷൻ എന്താണ്? എച്ച് ന്യൂ വിച്ച് ഈസ് ഈക്വൽ ടു വർക്ക് ഫംഗ്ഷന് പകരം പറയാം എച്ച് ന്യൂ സീറോ പ്ലസ് കൈനറ്റിക് എനർജി പറഞ്ഞാൽ ഹാഫ് എം വി സ്ക്വയർ. ഈ ഇക്വേഷൻ മനസ്സിലായോ? ഞാൻ ഈ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, കേൾക്കുന്നില്ല, അതാ ചോദിക്കുന്നത്. ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ. സോ ഞാനാണെങ്കിൽ ഈ ഫ്രീക്വൻസി, ഇതൊരു ഫ്രീക്വൻസിയാണ്, ഇത് വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസിയാണ്, ഇതെന്ന് പറഞ്ഞാൽ ത്രഷോൾഡ് ഫ്രീക്വൻസിയാണ്. സോ ഞാനാണെങ്കിൽ ഇതിനെ ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. സോ എനിക്ക് കിട്ടും എച്ച് ന്യൂ മൈനസ് എച്ച് ന്യൂ സീറോ വിച്ച് ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ. സോ എച്ച് ന്യൂ മൈനസ് ന്യൂ സീറോ ഉണ്ടോ? നമ്മൾ എച്ചിനെ കോമൺ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും വിച്ച് ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ. ഇത്ര മനസ്സിലായോ? ഓക്കെ. നമുക്കറിയാം ന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബൈ ലാംഡയാണ്. ഈ ഇക്വേഷൻ അറിയത്തില്ലെങ്കിൽ പറയണം, ഞാൻ പറഞ്ഞുതരാം ഈ ഇക്വേഷൻ എങ്ങനെ വന്നതെന്ന്. ന്യൂ വിച്ച് ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ. ഈ ഇക്വേഷൻ ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ പറയണം, ഞാൻ പറഞ്ഞുതരും ഈ ഇക്വേഷൻ എങ്ങനെ വന്നതെന്ന്. ഓക്കെ. ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്കറിയാം സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയാം? സ്പീഡ് വിച്ച് ഈസ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടൈമാണ്. അപ്പോൾ സ്പീഡ്, ലൈറ്റിൻ്റെ സ്പീഡാണ് സി എന്ന് പറയുന്നത്, വിച്ച് ഈസ് ഈക്വൽ ടു ഡിസ്റ്റൻസ്. ആ വേവിൻ്റെ ഡിസ്റ്റൻസിനെ വിളിക്കണവരാണ് വേവ് ലെങ്ത് എന്ന് വിളിക്കുന്നത്. സോ ഡിസ്പ്ലേസ്മെൻറ്റിനെ വിളിക്കണതാണ് വേവ് ലെങ്ത് ഡിവൈഡ് ബൈ അതിനാവശ്യമായ ടൈമാണ് ടൈം പീരീഡ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു ഫുൾ വേവ് എടുത്തു കഴിഞ്ഞാൽ ആ വേവിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ സി ആണ്, അതിൻ്റെ വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ ലാംഡയാണ്. ആ വേവ് കടങ്ങുവാൻ ആവശ്യമായ സമയമാണ് ടൈം പീരീഡ് എന്ന് പറയുന്നത്. സോ 1 ബൈ ടൈം പീരീഡ് ആണ് ഫ്രീക്വൻസി. സോ സി വിച്ച് ഈസ് ഈക്വൽ ടു ലാംഡ ന്യൂ. സോ 1 ബൈ ടൈം പീരീഡിന് പകരം ഫ്രീക്വൻസി എന്ന് പറയാം. സോ ന്യൂ വിച്ച് ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ. സോ ന്യൂ വിച്ച് ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡയാണ്. സി എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്. സി എന്താണ്? സ്പീഡ് ഓഫ് ലൈറ്റ് ഒരു കോൺസ്റ്റൻ്റ് ആണ്. സോ ഫ്രീക്വൻസി മാറുന്നതനുസരിച്ച് വേവ് ലെങ്ത് ചേഞ്ച് ചെയ്യും. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ പറയാം, എച്ച് ന്യൂവിന് പകരം പറയാം സി ബൈ ലാംഡ മൈനസ് ഇവിടെ ആരാണ്? ന്യൂ സീറോ ആണ്. സോ സിക്ക് മാറ്റമില്ല, പിന്നെ ആർക്ക് മാറ്റമുണ്ടാവും? ത്രഷോൾഡ് ഫ്രീക്വൻസിക്ക് പകരം, അല്ലെങ്കിൽ ആ ത്രഷോൾഡ് ഫ്രീക്വൻസി ഈക്വലൻ്റ് ആയിട്ടുള്ള വേവ് ലെങ്ത് ആണ് ത്രഷോൾഡ് വേവ് ലെങ്ത് എന്ന് പറയുന്നത്, വിച്ച് ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ. നമുക്ക് ആരെ കോമൺ എടുക്കാം? സിയെ കോമൺ എടുക്കാം. സിയെ കോമൺ എടുത്തു കഴിഞ്ഞാൽ എച്ച് സി ഡിവൈഡ് ബൈ ഇൻറ്റു 1 ബൈ ലാംഡ മൈനസ് 1 ബൈ ലാംഡ സീറോ വിച്ച് ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ എന്ന് കിട്ടും. ഇത് മനസ്സിലായോ? സോ ഇതാണ് ഈ ഇക്വേഷൻ. ഈ ഇക്വേഷനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ, ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ. എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് വരാം. വേരിയേഷൻ ഓഫ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിത്ത് ഫ്രീക്വൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തെന്താണ്? വേരിയേഷൻ ഓഫ് എന്താണ്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ
വിത്ത് ഫ്രീക്വൻസി. സോ ഇത് ബേസിക്കലി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതൊരു മെറ്റൽ സർഫസ് ആണ്. മെറ്റൽ സർഫസിനകത്താണെങ്കിൽ ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ട്. ഇവിടെ ഫ്രീ ഇലക്ട്രോൺസ് കിടക്കുകയാണ്. ലൈറ്റ് വന്ന് വീഴാൻ പോവുകയാണ്. സൂട്ടബിൾ ഫ്രീക്വൻസി ലൈറ്റ് വന്ന് വീഴാൻ പോവുകയാണ്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും, പുറത്ത് ചാടും. സോ അപ്പോൾ ഇവിടെയാണെങ്കിൽ ഞാൻ ന്യൂ എന്ന ഫ്രീക്വൻസിയുടെ വാല്യൂ കൂട്ടുന്നതനുസരിച്ച് ഈ പുറത്ത് ചാടുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജിയും കൂടും. നമ്മൾ ആദ്യമേ ചർച്ച ചെയ്ത കാര്യമാണത്. അതായത് വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് പുറത്ത് ചാടുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജിയാണ് കൂടുന്നത്. അതായത് ഇവിടെയാണെങ്കിൽ കൈനറ്റിക് എനർജി കൂടിക്കഴിഞ്ഞാൽ, കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് നമുക്കറിയാം, കൈനറ്റിക് എനർജി വിച്ച് ഈസ് ഈക്വൽ ടു EV0 ആണ്, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലാണ്. കൈനറ്റിക് എനർജി കൂടുന്നതനുസരിച്ച് ആരും കൂടും? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും കൂടേണ്ടി വരും. അതായത് ഈ വരുന്ന അതിവേഗത്തിൽ വരുന്ന ഇലക്ട്രോൺസിനെ പിടിച്ചു നിർത്തണമെങ്കിൽ, അതിൻ്റെ എഫക്റ്റിനെ പിടിച്ചു നിർത്തണമെങ്കിൽ, ഇത്രയും വലിയ കൈനറ്റിക് എനർജിയുള്ള ഇലക്ട്രോൺ ഇങ്ങനെ വരികയാണ്, ഈ ഇലക്ട്രോണിനെ പിടിച്ചു നിർത്തണമെങ്കിൽ അത്രയും വലിയ എന്ത് കൊടുക്കണം? പൊട്ടൻഷ്യൽ എനർജി കൊടുക്കേണ്ടതുണ്ട്. അതായത് അത്രയും വലിയ പൊട്ടൻഷ്യൽ, നമ്മൾ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൊടുക്കേണ്ടതുണ്ട്. സോ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ആര് കൂടുന്നതനുസരിച്ച്, ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച്, വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് ആര് കൂടണം? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ കൂടണം. ഈ കാര്യം മനസ്സിലായോ? അതായത് വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് എന്ന് പറയാം, വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുമ്പോൾ കൈനറ്റിക് എനർജി കൂടും. കൈനറ്റിക് എനർജി കൂടുമ്പോൾ അതിനെ പിടിച്ചു നിർത്തുവാൻ കൂടുതൽ പൊട്ടൻഷ്യൽ എനർജി ഉപയോഗിക്കേണ്ടതുണ്ട്. പൊട്ടൻഷ്യൽ എനർജി കൂടണമെങ്കിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൂട്ടേണ്ടതുണ്ട്. സോ പൊട്ടൻഷ്യൽ എനർജി വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് കൈനറ്റിക് എനർജി കൂടും. കൈനറ്റിക് എനർജി കൂടിയാൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എനർജി കൂടും. സോ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൂടും. മനസ്സിലായോ? ഈ കാര്യം നമുക്കൊന്ന് മാത്തമാറ്റിക്കലി എഴുതാം. സോ നമുക്കിപ്പം നമ്മൾ ഈ തിയറിറ്റിക്കലി പറഞ്ഞ കാര്യം ഇതൊന്ന് മാത്തമാറ്റിക്കലി എഴുതാം. അങ്ങനെ എഴുതും. നമുക്കറിയാം H∈ എന്ന് പറയണത് അതിൻ്റെ കുറച്ച് ഭാഗം വർക്ക് ഫംഗ്ഷൻ വേണ്ടി ഉപയോഗിക്കും, കുറച്ച് ഭാഗം കൈനറ്റിക് എനർജിക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യും. ഈ കാര്യം മനസ്സിലായില്ലേ? കൈനറ്റിക് എനർജി റീപ്ലേസ് ചെയ്യാം. H∈ വിച്ച് ഈസ് ഈക്വൽ ടു 5 പ്ലസ് കൈനറ്റിക് എനർജിക്ക് പകരം പറയാം EV0. സോ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ, ചാർജ് ഓഫ് ഇലക്ട്രോൺ, V0 എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. സോ നമുക്ക് ഇക്വേഷൻ ഇങ്ങനെ കിട്ടി. ഇനിയാണെങ്കിൽ ഇന്ന് V0 കണ്ടുപിടിക്കാം. ഞാൻ എല്ലാത്തിനെയും ആണെങ്കിൽ ഒരു E കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. സോ എനിക്ക് കിട്ടും H∈E വിച്ച് ഈസ് ഈക്വൽ ടു 5/E പ്ലസ് E ഡിവൈഡ് ബൈ E. ഞാൻ എല്ലാത്തിനെയും ഒരു E കൊണ്ട് ഡിവൈഡ് ചെയ്തു. സോ ഇയും ഇയും ക്യാൻസൽ ആകും. ഇത്ര മനസ്സിലായോ? ഇപ്പോൾ ഞാൻ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ പിടിക്കാൻ പോവുകയാണ്. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, ഈ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിട്ടിട്ട് ബാക്കിയെല്ലാം ഇപ്പുറത്ത് കൊണ്ടുപോകാൻ പോവാണ്. സോ H∈ ഡിവൈഡ് ബൈ E മൈനസ് 5/E വിച്ച് ഈസ് ഈക്വൽ ടു സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അതായത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഇക്വേഷൻ കിട്ടി. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിച്ച് ഈസ് ഈക്വൽ ടു H/E ന്യൂ മൈനസ് 5/E. ഇത് ആക്ച്വലി ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ പോലെ ഉണ്ട്. സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ എന്താണ്? Y വിച്ച് ഈസ് ഈക്വൽ ടു mx പ്ലസ് c. സോ y വിച്ച് ഈസ് ഈക്വൽ ടു, ഇപ്പോൾ ഞാൻ ഗ്രാഫ് വരയ്ക്കാൻ പോവുകയാണ്. ഇവിടെ ഫ്രീക്വൻസിയാണ്. സോ ഫ്രീക്വൻസിയാണ് എക്സ് ആക്സിൽ വരേണ്ടത്. എക്സ് ആക്സിൽ ഫ്രീക്വൻസി എക്സ് ആക്സിൽ വരച്ചു. വൈ ആക്സിൽ വരയ്ക്കേണ്ടത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലാണ്. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഞാൻ വൈ ആക്സിൽ വരച്ചു. മനസ്സിലായോ? വൈ ആക്സിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, എക്സ് ആക്സിൽ ഫ്രീക്വൻസി വെച്ച് ഞാനൊരു ഗ്രാഫ് വരയ്ക്കുകയാണ്. സോ എനിക്കൊരു ഗ്രാഫ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. കാര്യം ആര് കൂടുന്നതനുസരിച്ച്, ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ച് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൂടുമെന്ന് എനിക്കറിയാം. അതുപോലെ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ലൈൻ്റെ ഇക്വേഷനാണ്. സോ ഉറപ്പായിട്ടും എന്ത് കിട്ടത്തേ ഉള്ളൂ? നമുക്കൊരു ഒരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടത്തേ ഉള്ളൂ. ഇപ്പോൾ വരാമേ, ഒറ്റ സെക്കൻഡേ. സോ ഇത്രയും കാര്യം മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടി. അതായത് സ്ട്രെയിറ്റ് ലൈൻ കിട്ടുമെന്ന് പറയാൻ കാര്യം എന്താണ്? സ്ട്രെയിറ്റ് ലൈൻ കിട്ടുമെന്ന് പറയാൻ കാരണം ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ്റെ ഇക്വേഷൻ പോലെയാണ് ആയിരിക്കുന്നത് നമുക്ക് കിട്ടിയ ഇക്വേഷൻ കിട്ടിയിരിക്കുന്നത്. ഈ എം എന്താണ്? സ്ലോപ്പാണ്. ഈ ഇക്വേഷൻ അറിയാമോ? സ്ട്രെയിറ്റ് ലൈൻ്റെ ഇക്വേഷൻ പഠിച്ചിട്ടില്ലേ? y വിച്ച് ഈസ് ഈക്വൽ ടു mx പ്ലസ് c പഠിച്ചിട്ടില്ലേ?
എം എന്താണ്? സ്ലോപ്പാണ്. അപ്പോൾ സ്ലോപ്പാണ് എം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആരാ സ്ലോപ്പ് എന്ന് പറയുന്നത്? h/e ആണ് സ്ലോപ്പ്. സോ സ്ലോപ്പ് വിച്ച് ഈസ് ഈക്വൽ എന്താണ്? h/e ആണ്. സ്ലോപ്പിന് ഇക്വേഷൻ എന്താണ്? ടാൻ തീറ്റയാണ്. സോ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ തീറ്റ എടുത്തു കഴിഞ്ഞാൽ ടാൻ തീറ്റ ഇതെന്താണ്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഇതെന്താണ്? ഫ്രീക്വൻസി. സോ ടാൻ തീറ്റ സ്ലോപ്പ് ടാൻ തീറ്റയാണ് വിച്ച് ഈസ് ഈക്വൽ ടു എനിക്ക് കിട്ടും ഓപ്പോസിറ്റ് സൈഡ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഡിവൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് ഫ്രീക്വൻസി. സോ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഡിവൈഡ് ബൈ ഫ്രീക്വൻസി ആർക്ക് ഈക്വൽ ആയിരിക്കും? h/e. ഇതൊരു കോൺസ്റ്റൻറ്റിന് ഈക്വൽ ആയിരിക്കും. h എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ്, e എന്ന് പറഞ്ഞാൽ ചാർജ് ഓഫ് ഇലക്ട്രോൺ. കത്തിയോ? ഓക്കെ. അങ്ങനെയെങ്കിൽ വ്യത്യസ്തങ്ങളായ മെറ്റൽ. അപ്പോൾ നമുക്ക് മനസ്സിലായി സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഫ്രീക്വൻസി ഗ്രാഫ് വരച്ചാൽ ഗ്രാഫ് ഇങ്ങനെ വരുമെന്ന് മനസ്സിലായി. അപ്പോൾ വ്യത്യസ്തങ്ങളായ മെറ്റൽ എടുക്കാൻ പോവാണ്. ആ മെറ്റലിൻ്റെ വർക്ക് ഫംഗ്ഷൻ വ്യത്യസ്തമാണെന്ന് കരുതുക. സോ വർക്ക് ഫംഗ്ഷൻ വ്യത്യസ്തമാണെങ്കിൽ ഇപ്പം മെറ്റൽ എയിൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ്. അതിനേക്കാളും വർക്ക് ഫംഗ്ഷൻ കുറച്ചും കൂടിയ മെറ്റൽ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗ്രാഫ് എങ്ങനെ വരും? ഇങ്ങനെ വരും. സോ എയുടെ വർക്ക് ഫംഗ്ഷനേക്കാളും കൂടുതലാണ് ബിയുടെ വർക്ക് ഫംഗ്ഷൻ എങ്കിൽ ഗ്രാഫ് ഇങ്ങനെയൊക്കെ വരും. അങ്ങോട്ട് പോകും. ഈ ഫ്രീക്വൻസി വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഉള്ള ഫ്രീക്വൻസി വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രീക്വൻസി വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. അപ്പം ആര് കൂടുന്നതനുസരിച്ച് വർക്ക് ഫംഗ്ഷൻ കൂടുന്നതനുസരിച്ച് ആര് കൂടിക്കൊണ്ടിരിക്കും? ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ വാല്യൂ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. മനസ്സിലായോ കാര്യം? വർക്ക് ഫംഗ്ഷൻ വിച്ച് ഈസ് ഈക്വൽ ടു എന്താണ്? h/0 ആണ്. അപ്പം ത്രെഷോൾഡ് ഫ്രീക്വൻസി വർക്ക് ഫംഗ്ഷൻ കൂടുന്നതനുസരിച്ച് മെറ്റലിൻ്റെ വർക്ക് ഫംഗ്ഷൻസ് കൂടുന്നതനുസരിച്ച് വ്യത്യസ്ത മെറ്റലുകളുടെ വർക്ക് ഫംഗ്ഷൻ വ്യത്യസ്തമാണ്. സോ മെറ്റലുകളുടെ വർക്ക് ഫംഗ്ഷൻ കൂടുന്നതനുസരിച്ച് ആര് കൂടിക്കൊണ്ടിരിക്കും? ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഗ്രാഫിൻ്റെ സ്ലോപ്പ് എപ്പോഴും അത് തന്നെയായിരിക്കും. സ്ലോപ്പിന് മാറ്റം ഉണ്ടാകത്തില്ല. സ്ലോപ്പ് എത്രയായിരിക്കും? അത് h/e തന്നെയായിരിക്കും. സോ v0/v എന്ന് ന്യൂ എന്ന് പറയണത് v0/ന്യൂ എന്ന് പറയണത് എന്തായിരിക്കും? എപ്പോഴും h/e തന്നെയായിരിക്കും. പക്ഷേ ഗ്രാഫ് എന്തോ ചെയ്യും? ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇതുവരെ ആണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റും അതിൻ്റെ ബേസിക് കോൺസെപ്റ്റും പഠിച്ചു കഴിഞ്ഞു. അതുപോലെ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ക്വാണ്ടം ഓഫ് റേഡിയേഷൻ അഥവാ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷനുകൾ പഠിച്ചു കഴിഞ്ഞു. ഓർമ്മയുണ്ടല്ലോ? അതുപോലെ പറഞ്ഞു വേരിയേഷൻ ഓഫ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ വിത്ത് ഫ്രീക്വൻസി. ഇപ്പോൾ പറഞ്ഞ ഗ്രാഫാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് പൊട്ടൻഷ്യൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും ഫ്രീക്വൻസി നമ്മൾ ഗ്രാഫ് ഇങ്ങനെ വരയ്ക്കും. പിന്നെ വ്യത്യസ്ത വർക്ക് ഫംഗ്ഷൻ ആകുമ്പോൾ വർക്ക് ഫംഗ്ഷൻ കൂടുന്ന ഗ്രാഫ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അതായത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ത്രെഷോൾഡ് ഫ്രീക്വൻസിയുടെ വാല്യൂ ഇങ്ങനെ അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ ആണോ? ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്ക് ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് പോകാം. പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ്. നമ്മുടെ ലാസ്റ്റ് ടോപ്പിക്കാണ് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ്. അതായത് നമ്മൾ ഫോട്ടോണിൻ്റെ നേച്ചറിനെ പറ്റിയാണ് പഠിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് വേവിൻ്റെ നേച്ചറാണ്. ഇപ്പോൾ പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റിൻ്റെ പാർട്ടിക്കിൾ നേച്ചറിനെ പറ്റിയാണ് പഠിക്കാൻ പോണത്. ഫോട്ടോൺ എന്താണ്? ഓക്കെ. നമ്മൾ ആദ്യം കേൾക്കേണ്ടത് എന്താണ് ഫോട്ടോൺ എന്ന് പറയണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഡിയേഷൻ ആണെങ്കിൽ മാറ്ററുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. ഇത് മാറ്ററാണ്. മാറ്ററുമായിട്ട് ഒരു റേഡിയേഷൻ ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ റേഡിയേഷൻ ഒരു പാർട്ടിക്കിൾ നേച്ചർ കാണിക്കണം. സോ റേഡിയേഷൻ ഉണ്ടാക്കുന്ന പാർട്ടിക്കിൾ നേച്ചറിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോൺ. ഉണ്ടോ? ഒരു പാക്കറ്റ് ഓഫ് എനർജിയാണ് ഫോട്ടോൺ. റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചറാണ് ഫോട്ടോൺ എന്ന് പറയുന്നത്. ഇത് മനസ്സിലായോ? അപ്പോൾ എഴുതിക്കോ. ഫസ്റ്റ് പോയിൻ്റാണ് radiation while interacting with the matter it behave as a particle called photons. It behave as a particle called photons. It behave as particle എന്ന് വേണ്ട, particles called photons. മനസ്സിലായോ? അപ്പോൾ അടുത്ത പോയിൻ്റാണ് ഫോട്ടോൺ എന്ന് പറയുന്നത് പാർട്ടിക്കിൾ ആണെങ്കിൽ
സാധാരണ പാർട്ടിക്കിൾ കാണുന്ന എന്തൊക്കെ നേച്ചറുണ്ട്? ആ പാർട്ടിക്കിളിന് എനർജി കാണും. സോ പാർട്ടിക്കിളിന് എനർജിയും ഉണ്ട്, അതിൻ്റെ മൊമെൻറ്റവും ഉണ്ട്. സോ പാർട്ടിക്കിൾ എന്തൊക്കെ ഉണ്ട്? എനർജിയും മൊമെൻറ്റവും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എഴുതിക്കോ. ദിസ് പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഫോട്ടോൺസ് ഹാസ് എനർജി ആൻഡ് മൊമെൻറ്റം. അടുത്തെന്താണ്? എനർജി ഓഫ് ഫോട്ടോൺ എന്ന് പറഞ്ഞാൽ ആരെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ? ഫ്രീക്വൻസിയെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ. ഇറ്റ് ഈസ് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഇൻറ്റൻസിറ്റി. അപ്പോൾ എനർജി ഓഫ് ഫോട്ടോൺ ആരെ ഡിപ്പെൻഡ് ചെയ്യത്തില്ല? ഇൻറ്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യത്തില്ല. പക്ഷേ എന്തിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ? അതിൻ്റെ ഫ്രീക്വൻസിയെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ. ഈ കാര്യം മനസ്സിലായോ? ഓക്കെ. അപ്പോൾ അടുത്ത എഴുതിക്കോ. Energy of photon is only depends on its frequency and it is independent of intensity. The energy of photons only depends on frequency. It is independent of intensity. എഴുതിയോ? അടുത്തയാണ് ഈ ഫോട്ടോൺ എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. ഫോട്ടോൺ എന്താണ്? ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. അതിന് പോസിറ്റീവ് ചാർജും ഇല്ല, നെഗറ്റീവ് ചാർജും ഇല്ല. അതുകൊണ്ട് അത് ഇലക്ട്രിക് ഫീൽഡിലോ മാഗ്നറ്റിക് ഫീൽഡിലോ ഡിഫ്ലക്റ്റ് ചെയ്യുകയില്ല. സോ ഫോട്ടോൺസ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡും ഡിഫ്ലക്റ്റ് ചെയ്യത്തില്ല, മാഗ്നറ്റിക് ഫീൽഡും ഡിഫ്ലക്റ്റ് ചെയ്യത്തില്ല. നമുക്കറിയാം ചാർജ് ആണെങ്കിൽ എന്ത് ചെയ്തേനെ? ഇലക്ട്രിക് ഫീൽഡും ഡിഫ്ലക്റ്റ് ചെയ്തേനെ, മാഗ്നറ്റിക് ഫീൽഡും ഡിഫ്ലക്റ്റ് ചെയ്തേനെ. മൂവിങ് ചാർജ് ആണെങ്കിൽ ഉറപ്പായിട്ടും മാഗ്നറ്റിക് ഫീൽഡ് ഡിഫ്ലക്റ്റ് ചെയ്തേനെ, സ്റ്റേഷനറി ചാർജ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഡിഫ്ലക്റ്റ് ചെയ്തേനെ. പക്ഷേ ഇവിടെയാണെങ്കിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഇത് ഇലക്ട്രിക് ഫീൽഡിലോ മാഗ്നറ്റിക് ഫീൽഡിലോ ഡിഫ്ലക്റ്റ് ചെയ്യുകയില്ല. എങ്ങനെ പറയും? ഫോട്ടോൺസ് ആർ ഇലക്ട്രിക്കലി ന്യൂട്രൽ, സോ ദേ വിൽ നോട്ട് ഡിഫ്ലക്റ്റ് ഇൻ ഇലക്ട്രിക് ഓർ മാഗ്നറ്റിക് ഫീൽഡ്സ്. ഇനി ഫോട്ടോൺസ് ആണെങ്കിൽ മാറ്ററുമായിട്ട് കൂട്ടിയിടിക്കാറുണ്ടല്ലേ? ഫോട്ടോൺസ് എന്ത് ചെയ്യും? ഇതൊരു പാർട്ടിക്കിളാണ്. ഈ പാർട്ടിക്കിൾ എന്ത് ചെയ്യും? മാറ്റർ എന്ന പാർട്ടിക്കിളുമായിട്ട് കൂട്ടിയിടിക്കാറുണ്ട്. ഈ കൂട്ടിയിടി എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് കൊളിഷനാണ്. നമുക്കറിയാം ഇലാസ്റ്റിക് കൊളിഷൻ എന്താണെന്ന്. എന്താണ് ഇലാസ്റ്റിക് കൊളിഷൻ എന്ന് പറയുന്നത്? ഒരു കൊളിഷൻ നടക്കുമ്പോൾ അതിൻ്റെ കൈനറ്റിക് എനർജിയും മൊമെൻറ്റവും കൺസേർവ്ഡ് ആണെങ്കിൽ അത്തരം കൊളിഷനെ വിളിക്കുന്ന പേരാണ് ഇലാസ്റ്റിക് കൊളിഷൻ. സോ ഈ ഫോട്ടോൺസ് ഉണ്ടാക്കുന്ന കൊളിഷൻ എന്താണ്? ഇലാസ്റ്റിക് കൊളിഷനാണ്. അതായത് അവയുടെ കൈനറ്റിക് എനർജിയും അല്ലെങ്കിൽ ടോട്ടൽ എനർജിയും അതുപോലെ മൊമെൻറ്റവും കൺസേർവ്ഡ് ആണ്. മനസ്സിലായോ? എന്ത് പറയും? ദ കൊളിഷൻ ബിറ്റ്വീൻ ഫോട്ടോൺസ് അല്ലെങ്കിൽ ദ കൊളിഷൻ ഓഫ് ഫോട്ടോൺസ് ടു മാറ്റർ ഈസ് എന്താണ്? ഇലാസ്റ്റിക് കൊളിഷൻ. സോ ദെയർ ടോട്ടൽ കൈനറ്റിക് എനർജി ആൻഡ് ടോട്ടൽ മൊമെൻറ്റം ആർ കൺസേർവ്ഡ്. സോ ഫോക്കസ് ഏരിയയിൽ ഇത്രയും കാര്യം മനസ്സിലായോ? അപ്പോൾ ഫോക്കസ് ഏരിയയിലുള്ള എല്ലാത്തരം ടോപ്പിക്സും എല്ലാത്തരം കോൺസെപ്റ്റും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കോൺസെപ്റ്റ് വൃത്തിയോടെ മനസ്സിലാക്കുക. ബേസിക്കലി നോട്ടല്ല പഠിക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കുക. ആ കോൺസെപ്റ്റ് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരി, ബൈ.